हरे हरे कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण कृष्ण हरे राम हरे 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 कृष्ण कृष्ण हरे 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 राम राम हरे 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 कृष्ण कृष्ण हरे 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 राम राम हरे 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 कृष्ण कृष्ण हरे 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 राम राम हरे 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 कृष्ण हरे हरे राम हरे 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 कृष्ण हरे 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 राम राम हरे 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 कृष्ण कृष्ण हरे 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 राम राम हरे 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 कृष्ण कृष्ण हरे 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 राम राम हरे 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 कृष्ण कृष्ण हरे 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 राम राम हरे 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 कृष्ण कृष्ण हरे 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 राम राम हरे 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 कृष्ण कृष्ण हरे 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 राम राम हरे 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 कृष्ण कृष्ण हरे राम राम हरे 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 कृष्ण कृष्ण हरे हरे राम हरे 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 कृष्ण कृष्ण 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 हरे राम राम हरे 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 कृष्ण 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 हरे राम राम हरे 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 कृष्ण कृष्ण हरे राम हरे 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 कृष्ण कृष्ण हरे राम हरे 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 कृष्ण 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 हरे राम राम हरे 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 कृष्ण कृष्ण हरे राम हरे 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 कृष्ण कृष्ण हरे हरे राम राम हरे कृष्ण कृष्ण हरे राम हरे कृष्ण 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 हरे राम हरे कृष्ण कृष्ण हरे राम हरे कृष्ण कृष्ण हरे राम हरे हरे कृष्ण कृष्ण हरे राम हरे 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 कृष्ण कृष्ण हरे राम हरे कृष्ण कृष्ण राम हरे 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 कृष्ण हरे कृष्ण हरे कृष्ण माताजी हरे कृष्ण എല്ലാവർക്കും പ്രണാമം താങ്ക് യു മാതാജി ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ, പ്രണാമം മാതാജി. പ്രണാമം. നമ്മളിന്ന് 12ാമത്തെ അധ്യായം അല്ലെ? അധ്യായം 12 മാതാജി. 12ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. നമുക്ക് ഇന്നലെ 11ാമത്തെ അധ്യായം നമ്മള് 53 പോയിന്റ് വരെ നമ്മൾ ഇന്നലെ കണ്ടു അല്ലെ? 53 വരെ നമ്മൾ കണ്ടത് അല്ലെ? 53 വരെ കണ്ടു. 54 തൊട്ടാണ് ഇന്നത്തെ അധ്യായത്തില് പറയുന്നത്. നമ്മൾ എന്താ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്? നിയാമക തത്വങ്ങൾ അല്ലെ? നിയാമക തത്വങ്ങൾ എന്ന് വെച്ചാല് നമ്മള് നിയമതത്വങ്ങൾ എന്ന് പറയും അല്ലെ? നമ്മള് പാലിക്കേണ്ടതായിട്ടും പാലിക്കാൻ പാടില്ലാത്തതായിട്ടും ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ് 64 പറയുന്നത്. അതിനെ കുറിച്ചാണ് നമ്മളിപ്പൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ 53 വരെ നമ്മൾ കണ്ടു. ഇനി 54ാമത്തതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. 54ാമത്തില് ഒന്നാമത്തെ പോയിന്റ് പറയുന്നത് എന്താണ്? ആത്മീയ ഗ്രന്ഥങ്ങൾ വായിച്ചു കേൾക്കുക. നമ്മളെ ഭക്തിക്ക് പുരോഗതി ഉണ്ടാക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും, ഭഗവാനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും എന്താണ്? ആത്മീയമായ ഗ്രന്ഥങ്ങളാണ്. അപ്പൊ അത് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് വായിക്കാം. അതിൽ പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ?
ഏതൊക്കെയാണ് വേണ്ടതെന്ന് മെയിൻ ആയിട്ട് വായിക്കേണ്ടതെന്ന് ഓർമ്മയുണ്ടോ? ഭാഗവതം, ഗീത, ശ്രീമദ് ഭാഗവതം, ഗീത, പിന്നെ ഉപനിഷത്തുക്കള്. ഭക്തിരസാമൃത, ശിക്ഷാമൃത പറഞ്ഞത് ഭഗവത്ഗീതക്കല്ലേ? ഭഗവത്ഗീത, ഭഗവത്ഗീത, ഭാഗവതം, പിന്നെ ഭക്തിരസാമൃത സിന്ധു ആണ് ശിക്ഷാമൃത അല്ലെ? ഏതോ രണ്ട് അങ്ങനെ പറഞ്ഞത്. ചൈതന്യ ശിക്ഷാമൃതം നല്ലതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ചരിതാമൃതമോ? ചൈതന്യ ചരിതാമൃതമുണ്ട്. ചരിതാമൃത അല്ല, ശിക്ഷാമൃത ആയിരിക്കും. ചരിതാമൃത പിന്നെ ഉപനിഷത്ത് ചൈതന്യ. പിന്നെ വന്നിട്ട് നമ്മളെന്താ മധുരാവാസം. മധുരാവാസം നമ്മള് 64 പോയിന്റിൽ 2-3 സ്ഥലത്ത് മധുരാവാസം പറയുന്നുണ്ട് അല്ലെ? നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ മധുരാവാസം? പറഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം മധുരാവാസം അത്രയും പ്രധാനപ്പെട്ടതെന്നാണ് അതിന്റെ അർത്ഥം. 1, 2, 3 അടുത്ത് 3 സ്ഥലത്ത്, അതായത് 48-ാമത്തെ പോയിന്റ്, 55-ാമത്തെ പോയിന്റ്, 64-ാമത്തെ പോയിന്റിലും എന്താ പറയണത്? മധുരാവാസത്തെ 3 പ്രാവശ്യം മധുരാവാസം പറയുന്നുണ്ടല്ലോ അതിനകത്ത്. 3 സ്ഥലത്ത് മധുരാവാസം പറയുന്നുണ്ട്. അപ്പൊ ഒരു 3 പ്രാവശ്യം പറയുന്നത് നമുക്ക് എന്താ അറിയാം, അത് അത്രയും പ്രധാനപ്പെട്ടതാണ്. അപ്പൊ നമ്മൾ ഗുരുവിനെ കുറിച്ച് പറഞ്ഞില്ലേ, 2-3 സ്ഥലത്ത് ഗുരുവിനെ കുറിച്ച് പറയുന്നുണ്ട്. അതേപോലെ തന്നെ മധുരാവാസം 2-3 സ്ഥലത്ത് പറയുന്നുണ്ട്. അപ്പൊ അത് അത്രയും പ്രധാനപ്പെട്ടതാണ്. നമുക്കിതും വായിച്ചു പോകാൻ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ഇതിന്റെ ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ടോ? പരീക്ഷയുടെ ഉണ്ടാവില്ല അല്ലെ? അല്ലേ, തന്നിട്ടില്ല അല്ലെ? തന്നിട്ടുണ്ട് മാതാജി. 14 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇതിന്റെ ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, പരീക്ഷയുടെ അല്ല. തന്നിട്ടില്ല. ഓക്കെ, തന്നിട്ടില്ല മാതാജി. ശരി. അടുത്തത് 54-ാമത്തെ പോയിന്റ് ആണ് അതീന്ദ്രിയ സേവനത്തിന്റെ മറ്റു വശങ്ങൾ. 54-ാമത്തെ പോയിന്റ് പറയുന്നത് ആത്മീയ ഗ്രന്ഥങ്ങൾ വായിച്ചു കേൾക്കുക. അതാണ് 54-ാമത്തെ പോയിന്റ്, ആത്മീയമായ ഗ്രന്ഥങ്ങൾ വായിച്ചു കേൾക്കുക. ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്ക് സഹായിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും ആത്മീയ ഗ്രന്ഥങ്ങളാണെന്ന് രൂപഗോസ്വാമി പറയുന്നു. അപ്പൊ രൂപഗോസ്വാമി പറയുന്നത് ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്ക് നമുക്ക് സഹായിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും എന്താണ്? ആത്മീയമായ ഗ്രന്ഥങ്ങളാണെന്നാണ് രൂപഗോസ്വാമി പറയുന്നത്. രാമായണം, മഹാഭാരതം, പുരാണങ്ങൾ, ഉപനിഷത്തുക്കൾ, വേദങ്ങൾ തുടങ്ങിയവയും അവയെ അടിസ്ഥാനമാക്കി രചിച്ചിട്ടുള്ളവയാണ് ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് ശ്രീല മധ്വാചാര്യർ പറയുന്നു. അപ്പൊ അതായത് രാമായണവും മഹാഭാരതവും പുരാണവും ഉപനിഷത്ത്, വേദങ്ങൾ തുടങ്ങിയ പിന്നെ അതിനടിസ്ഥാനമാക്കിയിട്ടുള്ള രചിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങൾ അതൊക്കെ എന്താണ്? ആത്മീയമായ ഗ്രന്ഥങ്ങളാണെന്ന് മധ്വാചാര്യർ പറയുന്നു. വൈഷ്ണവ സാഹിത്യം രചിക്കുകയും അമ്മാതിരി ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുന്നവരുടെ ഗൃഹത്തിൽ ഭഗവാൻ നാരായണന്റെ നിത്യ സാന്നിധ്യം ഉണ്ടാകുമെന്ന് സ്കന്ദപുരാണം പറയുന്നു. അപ്പൊ വൈഷ്ണവ സാഹിത്യം രചിക്കുന്നവരുടെയും അത്തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുന്നവരുടെ ഗൃഹത്തില് ഭഗവാൻ നാരായണന്റെ സാന്നിധ്യം ഉണ്ടാകും എന്നുള്ളത് സ്കന്ദപുരാണത്തില് പറയുന്നുണ്ട്. എല്ലാ വേദാന്ത ദർശനങ്ങളുടെയും സർവസ്വമാണ് ശ്രീമദ് ഭാഗവതം. ഭാഗവത പാരായണത്തിൽ താല്പര്യരായവർ മറ്റു സാഹിത്യങ്ങൾ രചിക്കുകയില്ല. എന്ന് വെച്ചാൽ ശ്രീമദ് ഭാഗവതത്തിന്റെ സർവാതിശയായ പരമാനന്ദം ആസ്വദിച്ചവർക്കുന്നക്ക് മണ്ണിന്റെ സാഹിത്യത്തിൽ തൃപ്തി വരില്ല എന്നർത്ഥം. അപ്പൊ ശ്രീമദ് ഭാഗവതം അതിൽ വന്നിട്ടില്ല പോയിന്റ്. ശ്രീമദ് ഭാഗവതം എന്താ പറഞ്ഞത്? സർവാതിശയായ പരമാനന്ദം കിട്ടുന്നതാണ്. അപ്പൊ അത് ആസ്വദിച്ചവർക്ക് മറ്റുള്ള സാഹിത്യങ്ങൾ ഒരിക്കലും തൃപ്തി വരില്ല എന്നാണ് പറയുന്നത്. സാരസർവസമാണ്, എല്ലാത്തിന്റെയും സർവസമാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. അതാണ് ആത്മീയ ഗ്രന്ഥങ്ങൾ വായിച്ചു കേൾക്കുക. അടുത്തത് മധുരാവാസം, 55-ാമത്തെ പോയിന്റ് മധുരാവാസം. മധുരാവാസത്തെ കുറിച്ച് വരാഹ പുരാണത്തിൽ പ്രസ്താവമുണ്ട്. ഭൂമിയിലെ മനുഷ്യരോട് വരാഹമൂർത്തി പറയുന്നു, മധുരയൊഴികെയുള്ള പ്രദേശങ്ങളിലേക്ക് ആകൃഷ്ടരാകുന്നവർ മായയുടെ ശക്തിയാൽ ആകൃഷ്ടരാകുന്നു. അപ്പോ എന്താ പറയണത്? വരാഹമൂർത്തി പറയുന്നതാണ് ഭൂമിയിലെ മനുഷ്യരോട് മധുര ഒഴികെയുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ ആകൃഷ്ടരായി കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? മായയുടെ ശക്തിയിൽ നമ്മൾ ആകൃഷ്ടരായി എന്നാണ് അതിന്റെ അർത്ഥം. 3 ലോകങ്ങളിൽ തീർത്ഥാടനം നടത്തിയാൽ ലഭിക്കുന്ന പുണ്യം മധുര എന്ന പുണ്യഭൂമിയുടെ സ്പർശനം കൊണ്ട് ലഭിക്കും. അപ്പൊ 3 ലോകങ്ങളിൽ പോണതിന്റെ പുണ്യമാണ് നമുക്ക് എവിടെ പോയാൽ കിട്ടുന്നത്? മധുരയിൽ പോയാൽ കിട്ടുന്നത്. മധുരയെ കുറിച്ചുള്ള ശ്രവണം, സ്മരണം, കീർത്തനം, ദർശനം, സ്പർശനം ഇവയിൽ ഏതെങ്കിലും ഒന്നുണ്ടായാൽ സർവ്വ അഭിഷ്ടങ്ങളും ലഭ്യമാകുമെന്ന് ബ്രഹ്മപുരാണം പറയുന്നു, ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നു. അപ്പൊ മധുരയെ കുറിച്ച് ശ്രവിക്കുക, സ്മരിക്കുക, കീർത്തിക്കുക, ദർശനം, സ്പർശനം
ഇതിൽ ഏതെങ്കിലും ഒന്നുണ്ടായാൽ തന്നെ നമ്മുടെ എല്ലാ അഭിഷ്ടങ്ങളും സാധ്യമാകുന്നെന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തില് പറയുന്നുണ്ട്. അപ്പൊ മധുരാവാസം അത്രയും വിശേഷപ്പെട്ടതാണ്. അപ്പൊ നമ്മള് ശരിക്കും പറഞ്ഞ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ഇത്തരത്തിലുള്ള പുണ്യ സ്ഥലങ്ങളില് നമ്മള് ദർശനം എടുക്കാനായിട്ട് പോകണം. പക്ഷെ അത് പോകേണ്ടത് എങ്ങനെയുള്ളവരുടെ കൂടെ ആയിരിക്കണം? ഭക്തന്മാരുടെ ഒപ്പമായിരിക്കണം പോകേണ്ടത്. അല്ലാതെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് കാര്യമില്ല. പക്ഷെ നമ്മൾ എന്താണ്, ഭക്തിയിലൂടെ നമ്മൾ കാണണം. ഭക്തന്മാരുടെ ഒപ്പമായിരിക്കണം നമ്മളത് പോകേണ്ടത്. അടുത്തത് ഭക്തന്മാരെ സേവിക്കാം. 56ാമത്തെ പോയിന്റ്, ഭക്തന്മാരെ സേവിക്കാം. വൈഷ്ണവരെ അഥവാ ഭക്തന്മാരെ സേവിക്കുന്നതിനെ പ്രകീർത്തിക്കുന്ന ഒരു പ്രസ്താവം പത്മപുരാണത്തിലുണ്ട്. ശിവൻ പാർവതിയോട് പറയുന്നു, പ്രിയേ, ആരാധന പലതരത്തിലുമുണ്ട്. സാക്ഷാൽ പരമപുരുഷനെ ആരാധിക്കുന്നതാണ് അവയിൽ ഏറ്റവും ശ്രേഷ്ഠം. എന്നാൽ അതിലും ശ്രേഷ്ഠമാണ് അദ്ദേഹത്തിന്റെ ഭക്തന്മാരെ പൂജിക്കുന്നത്. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ഭക്തന്മാരെ സേവിക്കുന്നതിനെ കുറിച്ച് ഒരു പ്രസ്താവം പത്മപുരാണത്തിൽ പറയുന്നത് ശിവൻ പാർവതിയോട് പറയുന്നതാണ്. ആരാധന പലതരത്തിലുണ്ട്, പക്ഷെ എന്താണ്, പരമപുരുഷനെ ആരാധിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആരാധന എന്ന് പറയുന്നത്. പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അതിനേക്കാളും ശ്രേഷ്ഠമാണ് എന്ത്, ഭഗവാന്റെ ഭക്തന്മാരെ ആരാധിക്കുന്നത്. അതിനേക്കാളും ശ്രേഷ്ഠമാണ് ഭഗവാന്റെ ഭക്തന്മാരെ പൂജിക്കുന്നത്. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ആരാധന എന്ന് പറയുന്നത് ഭഗവാനെ ആരാധിക്കുന്നതാണ്, ഭഗവാന്റെ ഭക്തന്മാരെ പൂജിക്കുന്നത്. ഈ പ്രസ്താവം ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധം 7-ാം അധ്യായം 19-ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ, അതിലൂടെ കലർപ്പറ്റ ഭഗവത്പാദ സേവനം സാധിക്കാമല്ലോ. കഷ്ടത നിറഞ്ഞ ഭൗതിക അവസ്ഥയ്ക്ക് കുറവ് വരുത്താൻ അത് സഹായിക്കും. ഒപ്പം ഭഗവാനോട് ഭക്തി നിർഭരമായ പ്രേമം വളർത്താനും അത് ശക്തമാണ്. ഇവിടെ ഞാൻ എന്താണ്, ഭക്തന്മാരുടെ ദാസനായിട്ട് തീരട്ടെ. ഭഗവാൻ പറയുന്നതാണ് ഭാഗവതത്തിലെ 3-ാമത്തെ സ്കന്ധം 7-ാം അധ്യായം 19-ാം ശ്ലോകത്തിൽ പറയുന്നത്, കലർപ്പറ്റ പാദസേവനം സാധിക്കുമല്ലോ, കഷ്ടത നിറഞ്ഞ ഭൗതികാവസ്ഥയ്ക്ക് കുറവ് വരുത്താൻ അത് സഹായിക്കും. ഒപ്പം ഭഗവാനോട് ഭക്തി നിർഭരമായ പ്രേമം വളർത്താനും അത് ശക്തമായിട്ടുള്ളതാണ്. സ്കന്ദപുരാണത്തിലും ഇതുപോലൊരു പ്രസ്താവമുണ്ട്. ശംഖ്, ചക്ര, ഗദ, പത്മം എന്നിവയുടെ രൂപത്തിലും ശരീരം മുഴുവൻ തിലകമണിഞ്ഞ ശിരസിൽ തുളസീദളം ചൂടി ശരീരമാകെ ഗോപീചന്ദനം പൂശി നടക്കുന്നവരുടെ ദർശനം ഒരു തവണയെങ്കിലും ലഭിക്കുന്ന ആൾ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തനാകും. അപ്പൊ സ്കന്ദപുരാണത്തിൽ പറയുന്നതാണ്, ശംഖ്, ചക്ര, ഗദ, പത്മം എന്നിവയുടെ രൂപത്തിൽ ശരീരത്തിൽ മുഴുവൻ തിലകമണിയുന്ന. ചിലവരെന്ത് ചെയ്യും, ശരീരത്തിൽ ശംഖിന്റെ രൂപത്തില്, ശംഖിന്റെ ഷേപ്പില്, ചക്രത്തിന്റെ, ഗദയുടെ, പത്മത്തിന്റെ ഷേപ്പില് ശരീരത്തില് തിലകമണിയും. പിന്നെ ശിരസില് തുളസീദളം ചൂടും. ശരീരമാകെ ഗോപീചന്ദനം പൂശി നടക്കുന്നവരുടെ ദർശനം അത് ഒരു തവണയെങ്കിലും കിട്ടിക്കഴിഞ്ഞാല് നമുക്ക് എന്താണ്, സർവ്വപാപങ്ങളിൽ നിന്നും മുക്തി ലഭിക്കും. ഭഗവത് ഭക്തനെ ദർശിക്കുകയോ അദ്ദേഹത്തിന്റെ പാദം സ്പർശിക്കുകയോ അദ്ദേഹത്തിന്റെ ഒരു പക്ഷേ ഈ സൗണ്ട് കിട്ടണില്ല. ഭഗവത് ഭക്തനെ ദർശിക്കുകയോ അദ്ദേഹത്തിന്റെ പാദം സ്പർശിക്കുകയോ അദ്ദേഹത്തിന് ഒരു ഇരിപ്പിടം കൊടുക്കുകയോ ചെയ്താൽ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തനാകും. തീർച്ച ഇത്തരം ഒരു ഭക്തന്റെ സ്മരണ പോലും ഒരുവനെ കുടുംബസഹിതം പവിത്രീകരിക്കുന്നു. അപ്പോൾ പിന്നെ ഭക്തന് നൽകുന്ന നേരിട്ടുള്ള പരിചരണം നൽകുന്ന ഫലം എന്തായിരിക്കുമെന്ന് പറയണോ എന്നത് ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം 9-ാം അധ്യായം 33-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. 1-ാമത്തെ സ്കന്ധം 9-ാം അധ്യായം 33-ാമത്തെ ശ്ലോകം, അതായത് ഭീഷ്മസ്തുതി തുടങ്ങയില്ലേ, അതിൽ ഭീഷ്മസ്തുതി അല്ല പറയുന്നത്. ഒരു ഭഗവാന്റെ ഭക്തനെ ദർശിക്കുകയോ അദ്ദേഹത്തിന്റെ പാദം സ്പർശിക്കുകയോ അദ്ദേഹത്തിന് ഒരു ഇരിപ്പിടം കൊടുക്കുകയോ ചെയ്താൽ സർവ്വപാപങ്ങളിൽ നിന്നും മുക്തനാകും. തീർച്ച ഇത്തരം ഒരു ഭക്തന്റെ സ്മരണ പോലും ഒരുവനെ കുടുംബസഹിതം പവിത്രീകരിക്കുന്നു. അപ്പോൾ പിന്നെ ഭക്തന് നൽകുന്ന നേരിട്ടുള്ള പരിചരണം ഇങ്ങനെയാണ് നൽകുന്ന ഫലം എന്തായിരിക്കുമെന്ന് പറയണോ. ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം 9-ാം അധ്യായം 33-ാം ശ്ലോകത്തില് പറയുന്നതാണിത്. ഭീഷ്മസ്തുതിയിൽ വരുന്നതല്ല അപ്പൊ അത് അതെ 33-ാമത്തെ പറയുന്നത് അല്ലെ. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിപ്പോ അതൊക്കെ മനസ്സിലായി തുടങ്ങി അല്ലെ, അത് കേൾക്കുന്ന കാരണം കൊണ്ട്. അർജുനന്റെ തോഴനാകുന്ന കാര്യമൊക്കെയാ പറഞ്ഞത്. ശ്രീകൃഷ്ണൻ അർജുനന്റെ തോഴനാകുന്നു. സമ്മാനവൃക്ഷത്തെ നീല നിറം അണിഞ്ഞ് സദൃശമായ അതീന്ദ്രിയ രൂപത്തോടുകൂടി അദ്ദേഹം ഭൂമിയിൽ അവതരിച്ചു. അത് പറയുന്നത് അല്ലെ. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. ആദി പുരാണത്തിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നു, പാർത്ഥ, എന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവൻ ഭക്തനല്ല, എന്റെ ഭക്തന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവനാണ് എന്റെ യഥാർത്ഥ ഭക്തൻ. അപ്പൊ ഭഗവാൻ അർജുനനോട് പറയുന്നതാണ് ആദി പുരാണത്തില്, ഞാൻ ഭഗവാന്റെ ഭക്തനാണെന്ന് പറഞ്ഞ അവൻ ഒരിക്കലും ആരല്ല, ഭഗവാന്റെ ഭക്തനല്ല. പക്ഷെ എന്റെ ഭക്തന്റെ ഭക്തനാണെന്ന് പറയുന്നവനാണ് യഥാർത്ഥ ഭക്തൻ.
പരമാത്മാവിനെ ആർക്കും നേരിട്ട് സമീപിക്കാനാവില്ല. അദ്ദേഹത്തെ സമീപിക്കേണ്ടത് അദ്ദേഹത്തിന്റെ ഭക്തന്മാരിലൂടെയാണ്. അതിനാൽ വൈഷ്ണവ സമ്പ്രദായത്തിൽ ആദ്യം ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു ഭഗവത് ഭക്തനെ, ആത്മീയ ആചാര്യനെ കണ്ടെത്തി അദ്ദേഹത്തിനെ സേവിക്കുക എന്നാണ്. അപ്പൊ നമുക്ക് നേരിട്ട് നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ സമീപിക്കാൻ നമുക്ക് സാധിക്കില്ല. നമുക്ക് എങ്ങനെ സാധിക്കുള്ളൂ? ഒരു ഭക്തന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് സാധിക്കുള്ളൂ. ഒരു ശുദ്ധ ഭക്തനിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ സമീപിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഭഗവാന്റെ ഭക്തനാകാതെ ഭഗവാന്റെ ഭക്തന്റെ ഭക്തനാകാനാണ് ശ്രമിക്കേണ്ടത്. അങ്ങനെ ആ ഒരു ആചാര്യനിലൂടെ ആയിരിക്കണം നമുക്ക് ഭഗവാനിലേക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കേണ്ടത്. അപ്പൊ എപ്പോഴും നമ്മൾ ഭഗവാന്റെ ഭക്തരല്ല, നമ്മള് ഭക്തന്റെ ഭക്തനാകാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇനി അടുത്തത് എന്താ പറയണത്? അവനവന്റെ നിലയ്ക്കൊത്തുള്ള ഭഗവത് സേവനം. 57ാമത്തെ പോയിന്റ്, അവനവന്റെ നിലയ്ക്ക് അനുസരിച്ചുള്ള ഭഗവത് സേവനം. ഭഗവാനുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും അവരവരുടെ സാമ്പത്തിക നിലയ്ക്ക് അനുസരണമായി ചെയ്തിരിക്കണമെന്ന് പത്മപുരാണം പറയുന്നു. ഏത് തരത്തിലായാലും ഭഗവാനുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും ഉത്സവങ്ങളും എല്ലാവരും ചെയ്തിരിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഏത് തരത്തിലായാലും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ചടങ്ങുകള്, ഉത്സവങ്ങള് അത് നമ്മൾ ചെയ്തിരിക്കണം, എല്ലാവരും ചെയ്തിരിക്കണം. അവരവരുടെ സാമ്പത്തിക നിലയ്ക്ക് അനുസരണമായിട്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത് എന്ന് പത്മപുരാണത്തില് പറയുന്നുണ്ട്. അത് 57ാമത്തെ പോയിന്റ്. ഇനി 58ാമത്തെ പറയുന്ന പോയിന്റ് എന്താണ്? കാർത്തിക മാസത്തിലെ ഭക്തി സേവനം. കാർത്തിക മാസം എന്ന് വെച്ചാൽ ദാമോദര മാസത്തിലെ ഭക്തി സേവനത്തെ കുറിച്ച് പറയുന്നതാണ്. ഇവിടെ പറഞ്ഞ അനുഷ്ഠാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാർത്തിക മാസത്തിലെ ഒക്ടോബർ നവംബർ മാസത്തിലെ വ്രതമാണ്. വൃന്ദാവനത്തിൽ ഊർജ വ്രതത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത ഭഗവാനെ ദാമോദര രൂപത്തിൽ ആരാധിക്കുന്നതാണ്. ദാമോദര രൂപത്തിലാണ് ഭഗവാനെ കാർത്തിക മാസത്തിൽ ആരാധിക്കുന്നത്. കൃഷ്ണനെ യശോദ കയറുകൊണ്ട് ഉരലിൽ കെട്ടിയിട്ടതിൽ നിന്നാണ് ദാമോദര സങ്കല്പം തുടങ്ങുന്നത്. അപ്പൊ ഭഗവാനെ യശോദ മാതാവ് എന്ത് ചെയ്തു? ഉരലില് കയറുകൊണ്ട് കെട്ടിയിട്ടു. അതിനാണ് ദാമോദര സങ്കല്പം വരുന്നത്. ഭക്തന്മാർക്ക് ഭഗവാൻ ദാമോദരൻ എന്ന പോലെ പ്രിയപ്പെട്ടതാണ് ദാമോദര മാസവും അഥവാ കാർത്തിക മാസം. അപ്പൊ ഭക്തന്മാർക്ക് ഭഗവാൻ ദാമോദരൻ എത്രത്തോളം പ്രിയപ്പെട്ടതാണോ അത്രത്തോളം പ്രിയപ്പെട്ടത് തന്നെയാണ് ദാമോദര മാസം, അതല്ലെങ്കിൽ കാർത്തിക മാസവും. പത്മപുരാണം പറയുന്നു, ഭഗവാൻ ഭക്തന്മാർക്ക് മുക്തിയോ ഭൗതിക സുഖങ്ങളോ നൽകുന്നു. എന്നാൽ മധുര പോലെയുള്ള പുണ്യഭൂമിയിൽ വെച്ച് ഭക്തിര സേവനം നടത്തി കഴിയുമ്പോൾ പിന്നീട് ഭക്തന്മാർ ഭക്തിര സേവനം മാത്രമേ ആഗ്രഹിക്കുള്ളൂ. അപ്പൊ ഭക്തന്മാർക്ക് ഭഗവാൻ എന്ത് തരും? ഭൗതിക സുഖങ്ങളും നൽകും, മുക്തിയും നൽകും. പക്ഷെ എന്താണ്? മധുര പോലുള്ള പുണ്യസ്ഥലങ്ങളിൽ വെച്ച് കാർത്തിക മാസത്തിൽ നമ്മൾ വ്രതാനുഷ്ഠാനങ്ങളും ഭക്തിര സേവനം നടത്തി കഴിയുമ്പോൾ ഭക്തന്മാർക്ക് പിന്നീട് ഭക്തിര സേവനം മാത്രം ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പൊ ഭക്തന്മാർക്ക് അതില് ഭക്തിര സേവനം നമ്മൾ എത്രത്തോളം നമുക്ക് ആഗ്രഹം ഉണ്ടോ അത് ചെയ്യാൻ സാധിക്കുമ്പോൾ പിന്നെ നമ്മൾ അത് മാത്രമേ ചെയ്യുള്ളൂ. അതായത് മധുര പോലുള്ള പുണ്യഭൂമിയിൽ വെച്ച് നമ്മൾ അത് ചെയ്യുമ്പോൾ എന്താണ്? അത് കൂടുതൽ നമ്മൾ ഗൗരവമായിട്ട് എടുക്കാനായിട്ട് സാധിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഭക്തിര സേവനം ഗൗരവമായി കണക്കാക്കാത്തവർക്ക് ഭഗവാൻ അത് നൽകുകയില്ലെന്ന് സാരം. അപ്പൊ നമുക്ക് ഗൗരവമായിട്ട് എടുത്തവർക്ക് മാത്രമേ അത് ചെയ്യാൻ സാധിക്കുള്ളൂ, അല്ലാത്തവർക്ക് അത് ചെയ്യാനായിട്ട് സാധിക്കില്ല. മറിച്ചുള്ളവരും കാർത്തിക മാസത്തിൽ മധുര മണ്ഡലത്തിൽ വെച്ച് നിയാമക തത്വങ്ങൾ അനുസരിച്ച് ഭക്തി സേവനം നടത്തിയാൽ ഭഗവാൻ അവർക്ക് തന്നെ വ്യക്തിപരമായി സേവിക്കാൻ അനുഗ്രഹം നൽകുന്നു തീർച്ചയാണ്. ഇപ്പോ ഭക്തിര സേവനം ഗൗരവമായിട്ട് എടുത്തവർക്കാണ് എന്തിനുള്ള അവസരം കിട്ടുന്നത്? ഭക്തന്മാർക്ക് എന്ത് ചെയ്യാനുള്ള അവസരം കിട്ടുന്നത്? ഭക്തിയുത സേവനം എന്ന് പറഞ്ഞ ഗൗരവമായി കണക്കാക്കാത്തവർക്ക് ഭഗവാൻ അത് നൽകിയില്ല അല്ലെ. ഭക്തിയുത സേവനം മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. പുണ്യഭൂമിയിൽ വെച്ച് ഭക്തിയുത സേവനം നടത്തി കഴിയുമ്പോൾ പിന്നീട് ഭക്തർ ഭക്തിയുത സേവനം മാത്രം ആഗ്രഹിക്കുന്നു. അപ്പൊ ഭക്തിയുത സേവനം ചെയ്യാനായിട്ട് ഭഗവാൻ അവസരം കൊടുക്കുന്നത് ഗൗരവമായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് മാത്രമാണ്, അല്ലാത്തവർക്ക് ഭക്തിയുത സേവനം ചെയ്യാനുള്ള അവസരം കിട്ടുന്നില്ല. അവർക്ക് അപ്പൊ അഥവാ ഇപ്പൊ കാർത്തിക മാസത്തില് മധുര പോലുള്ള പുണ്യഭൂമിയിൽ ചെന്ന് ഈ നിയാമക തത്വങ്ങൾ അനുസരിച്ച് ഭക്തിയുത സേവനം ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ അവര് ഗൗരവമായിട്ട് എടുക്കാത്തവരാണെങ്കിലും അവർക്ക് എന്താണ്? ആ ചെയ്യുമ്പോ അവർക്ക് വ്യക്തിപരമായിട്ട് ഭഗവാനെ സേവിക്കാനുള്ള അനുഗ്രഹം ഭഗവാൻ നൽകും. അത് അവർക്ക് ഭഗവാനെ സേവിക്കാനുള്ള അവസരം ഭഗവാൻ നൽകും. ഇനി അടുത്തത് 59ാമത്തെ പോയിന്റ്, ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കൊണ്ടാടുന്ന ഉത്സവാഘോഷങ്ങള്.
ഭഗവാന്റെ തിരു അവതാരത്തെ കൊണ്ടാടുന്ന ഉത്സവാഘോഷങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഭവിഷ്യപുരാണം പറയുന്നു. ഭഗവാൻ ജനാർദ്ദനൻ, അങ്ങയുടെ അമ്മ ദേവകി അങ്ങയെ പ്രസവിച്ച ദിവസം ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. അപ്പൊ ഭഗവാനോട് പറയാണ് അല്ലെ, ഭഗവാനോട് പറഞ്ഞെന്താണ്, ജനാർദ്ദനോട് പറയണം, അങ്ങയുടെ അമ്മ ദേവകി അങ്ങയെ പ്രസവിച്ച ദിവസം ഞങ്ങൾക്ക് പറഞ്ഞു തരൂ, ആ ദിവസം ഞങ്ങൾക്ക് ആഘോഷിക്കണം. കേശി മഥന, ഞങ്ങൾ പരിപൂർണമായും അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിതനാണ്. സകലവിധമായ അനുഷ്ഠാനങ്ങളോട് കൂടി അങ്ങയെ സന്തോഷിപ്പിക്കുക എന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പൊ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പലതരത്തിലുള്ള അനുഷ്ഠാനങ്ങളൊക്കെ നടത്തി അങ്ങയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങയുടെ അമ്മ അങ്ങയെ പ്രസവിച്ച ആ ദിവസം ഞങ്ങൾക്ക് പറഞ്ഞു തരൂ, കാരണം ഞങ്ങൾക്കത് ആഘോഷിക്കണം. അതാണ് 59ാമത്തെ പോയിന്റ് പറയുന്നത്. ചടങ്ങുകളും അനുഷ്ഠാനങ്ങളും ഉത്സവാഘോഷങ്ങളും ഭഗവാന് പ്രിയങ്കരമാണെന്നതിന് തെളിവാണ് ഭവിഷ്യപുരാണത്തിൽ ഈ പ്രസ്താവന. അപ്പൊ ഭഗവാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ തരത്തിലുള്ള അനുഷ്ഠാനങ്ങളും ഉത്സവാഘോഷങ്ങളും എല്ലാം എന്താണ്, ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ്. നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. 60ാമത്തെ പോയിന്റ്, ഭക്തിപൂർവമുള്ള മൂർത്തിയാരാധന. ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുള്ള വിമോചനമാണ് മുക്തി. മുക്തി ലഭിച്ചവനെ ഭൗതിക ലോകത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി ജനിക്കേണ്ടി വരില്ല. നിർവ്യക്തിഗതവാദികൾ ആഗ്രഹിക്കുന്നത് ആത്മീയ സത്വത്തിൽ വലയം പ്രാപിക്കാനാണ്, അതായത് വ്യക്തിഗതാസ്തിത്വം അവസാനിപ്പിക്കാൻ. എന്നാൽ ഒരുവന്റെ സാധാരണ നില കൈവരിക്കലിന്റെ തുടക്കം മാത്രമാണ് മുക്തി എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. ഇവിടെ ഭൗതിക ലോകത്തിൽ വീണ്ടും ജനിക്കേണ്ടി വരില്ല എന്നതാണ് എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്, മുക്തി എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. നിർവ്യക്തികവാദികൾ എന്താഗ്രഹിക്കുന്നത്, ആത്മീയമായ സത്വത്തില് വിലയം പ്രാപിക്കാനാണ് നിർവ്യക്തികവാദികള് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിന്റെ സാധാരണ നില കൈവരിക്കാനുള്ള തുടക്കം, അതിനാണ് നമുക്ക് എന്ത് പറയാം, മുക്തി എന്ന് പറയാം. മുക്തി എന്ന് പറഞ്ഞാല് ഒരു വ്യക്തിയുടെ സാധാരണ നില കൈവരിക്കുന്നതിന്റെ തുടക്കം മാത്രം. അപ്പൊ സാധാരണ നില എന്ന് പറഞ്ഞ എന്താണ്, നമ്മള് മൗലികമായ രൂപം എന്ന് പറയാം. അതായത് ആത്മീയത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മുടെ സാധാരണ നില, നമ്മൾ ഇവിടെ എന്താണ്, ടെമ്പററി ആണ്, പെർമനന്റ് അല്ല, ശരിയായിട്ടുള്ള നമുക്കൊരു രൂപമുണ്ട്, അത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, മുക്തി, സാധാരണ നില കൈവരിക്കുക, അതിനാണ് മുക്തി എന്ന് ഭാഗവതം പറയുന്നത്. എല്ലാ ജീവാത്മാക്കളുടെയും സാധാരണ നില എന്നത് പറയുന്നത് ഭക്തിരസേവനത്തിൽ മുഴുകലാണ്. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും സാധാരണ നില എന്ന് പറയുന്നത് എന്താണ്, ഭക്തിരസേവനത്തിൽ മുഴുക. അതായത് നമ്മുടെ പരമമായ ലക്ഷ്യം ഭഗവത് സേവനമാണ്. ഭഗവാനെ സേവനം ചെയ്യുക എന്നുള്ളതാണ്. ഭഗവാന്റെ നിത്യദാസന്മാരാണ് നമ്മൾ. അതാണ് നമ്മുടെ സാധാരണ നില എന്ന് പറയുന്നത്. ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടത് കൊണ്ട് മാത്രം സംതൃപ്തനാണ് ഭക്തൻ എന്ന് ആദിപുരാണം പറയുന്നു. അപ്പൊ ഒരു ഭക്തനെ സംബന്ധിച്ച് എന്താണ്, ഭക്തി പ്രാക്ടീസ് ചെയ്യുക, ഭഗവാന് സേവനം ചെയ്യുക, ഭക്തിയുടെ സേവനം ചെയ്ത അത്രയും ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടത് കൊണ്ട് മാത്രം ആ ഭക്തൻ എങ്ങനെയായിരിക്കും, സംതൃപ്തനായിരിക്കും. ഭൗതികമായ ബദ്ധജീവിതത്തിൽ നിന്നുള്ള വിമോചനത്തിന് അയാൾ ആഗ്രഹിക്കുന്നില്ല. മറ്റു തരത്തിൽ പറഞ്ഞാൽ ഭക്തി ഉപാസനയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ആരും ജീവിതത്തിന്റെ ഭൗതികാവസ്ഥയിലല്ല, അങ്ങനെയാണെന്ന് തോന്നുന്നെങ്കിലും. അപ്പൊ ഭക്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയും അങ്ങനെയല്ല, ജീവിതത്തിന്റെ ഭൗതികമായിട്ടുള്ള അവസ്ഥയിൽ എല്ലാവരും അങ്ങനെയാണ് നമുക്ക് തോന്നാം. പക്ഷെ ആ വ്യക്തി ഒരിക്കലും എങ്ങനെയല്ല, ജീവിതത്തില് ഭൗതികമായ അവസ്ഥയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയല്ല, ഭക്തിയില് ആണ് ഇരിക്കുന്നത്. നമുക്ക് പക്ഷെ തോന്നുന്നത് എന്താണ്, ആ വ്യക്തി ഭൗതികമായ കാര്യങ്ങളിലാണ് മുഴുകിയിരിക്കുന്നത് തോന്നാം. പക്ഷെ ആ വ്യക്തി എങ്ങനെയാണ്, ഭക്തി ഉപാസനയിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ്. അടുത്തത് ഭക്തന്മാർക്ക് വേണ്ടിയുള്ള ഭാഗവത പാരായണം. 61ാമത്തെ പോയിന്റ്. അതായത് ഇപ്പൊ നമ്മള് 60ാമത്തെ പോയിന്റ് തൊട്ട് നമ്മൾ എന്താ പറഞ്ഞത്, പ്രധാനപ്പെട്ടത് അല്ലെ, മൂർത്തി ആരാധന, ഭഗവാന്റെ ആരാധന, പാരായണം, പിന്നെന്താണ്, ഭക്തന്മാരുമായുള്ള സത്സംഗം, പിന്നെ ഭഗവാന്റെ നാമം ജപിക്കുക, മധുരാവാസം. ഈ ലാസ്റ്റ് പറഞ്ഞ 5 പോയിന്റ്, ഏറ്റവും പ്രധാനപ്പെട്ട 5 പോയിന്റ്. അതിൽ ഒന്നാമത്തെയാണ് നമ്മള് മൂർത്തി ആരാധന പറയുന്നത്. തിരുനാമം ജപിക്കുകയും, മൂർത്തി ആരാധനയിൽ പറയുന്ന ഒരു പോയിന്റ് എന്താണ്, തിരുനാമം ആദിപുരാണത്തിൽ പറയുന്നത് തിരുനാമം ജപിക്കുകയും ഭക്തിയുടെ സേവനത്തിൽ പരമാനന്ദം അനുഭവിക്കുകയും ചെയ്യുന്ന ആളിന് ഭക്തിയുടെ സേവനത്തിലുള്ള സൗകര്യങ്ങൾ ലഭിക്കും. മുക്തി മാത്രമല്ല ലഭിക്കുന്നത്, ഭഗവാന്റെ നാമവും ജപിക്കുന്നുണ്ട്, ഭക്തിയുടെ സേവനത്തിൽ പരമാനന്ദം അനുഭവിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് എന്ത് ലഭിക്കും, ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കും. മുക്തി മാത്രമല്ല ലഭിക്കുന്നത്, അതും കൂടി കിട്ടും എന്നാണ് മൂർത്തി ആരാധനയിൽ പറയുന്ന ഒരു പോയിന്റ്. ഇനി അടുത്തത്
ആണ് ഭക്തന്മാർക്ക് വേണ്ടിയുള്ള ഭാഗവത പാരായണം. 61ാമത്തെ പോയിന്റ്. അതിലെന്താ പറയുന്നത്? വൈദിക ജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷമാണ് ശ്രീമദ് ഭാഗവതം. ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് കൽപ്പവൃക്ഷം ആണ്. വൈദിക ജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷമാണ് ഭാഗവതം. വേദം എന്ന പദത്തിന്റെ അർത്ഥം സഞ്ചിത ജ്ഞാനം എന്നാണ്. മനുഷ്യ സമൂഹത്തിന് ആവശ്യമായ വിജ്ഞാനം മുഴുവൻ ശ്രീമദ് ഭാഗവതത്തിലുണ്ട്. മാനവശാസ്ത്രം, രാഷ്ട്രതന്ത്രം, വൈദ്യം, യുദ്ധവിജ്ഞാനീയം തുടങ്ങി ജ്ഞാനത്തിന്റെ എല്ലാ ശാഖകളും വേദം കൈകാര്യം ചെയ്യുന്നുണ്ട്. ആത്മവിജ്ഞാനത്തിന്റെ കാര്യം സമ്പൂർണമായി വിശദീകരിച്ചിരിക്കുന്നു. വേദമാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ പക്വമായ ഫലമാണ് ശ്രീമദ് ഭാഗവതം. രണ്ടാമത്തെ എന്താണ്? ഭാഗവത പാരായണം. നിത്യം ഭാഗവത സേവയാന്നാ പറയണത്. എന്താ പറയണത്? നിത്യം നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭാഗവതം നമ്മൾ ശ്രവിച്ചിരിക്കണം, വായിച്ചിരിക്കണം, അല്ലെങ്കിൽ ഭാഗവത സേവ ചെയ്തിരിക്കണം. വൈദിക ജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷമാണെന്ത്? ശ്രീമദ് ഭാഗവതം. വേദം എന്ന പദത്തിന്റെ അർത്ഥം സഞ്ചിത ജ്ഞാനം എന്നാണ്. അതായത് നമ്മള് വേദം എന്ന് പറഞ്ഞ എന്താണ്? ജ്ഞാനത്തിന്റെ ഒരു കൂട്ടം നമുക്ക് പറയാം. മനുഷ്യനും സമൂഹത്തിന് ആവശ്യമായ വിജ്ഞാനം മുഴുവൻ ശ്രീമദ് ഭാഗവതത്തിലുണ്ട്. നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും എന്തിലുണ്ട്? ശ്രീമദ് ഭാഗവതത്തിലുണ്ട്. മാനവശാസ്ത്രം, രാഷ്ട്രതന്ത്രം, വൈദ്യം, യുദ്ധവിജ്ഞാനീയം തുടങ്ങി ജ്ഞാനത്തിന്റെ എല്ലാ ശാഖകളും വേദം കൈകാര്യം ചെയ്യുന്നുണ്ട്. ആത്മവിജ്ഞാനത്തിന്റെ കാര്യം സമ്പൂർണമായി വിശദീകരിച്ചിരിക്കുന്ന വേദമാകുന്നു കൽപ്പവൃക്ഷത്തിന്റെ പക്വമായ ഫലമാണ് ശ്രീമദ് ഭാഗവത്. നിഗമകൽപ്പതരോർഗളിതം ഫലം ശുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസിക ഭൂമി ഭാവുക. അങ്ങനെ പറഞ്ഞില്ല, നിഗമകൽപ്പതരോർഗളിതം ഫലം എന്നാണ് പറയുന്നത്. അപ്പൊ ഭാഗവതം എന്ന് പറയുന്നത് ആ കൽപ്പവൃക്ഷത്തിന്റെ പരിപക്വമായിട്ടുള്ള ആ ഫലമാണ് ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. ഫലദായിത്വമാണ് വൃക്ഷത്തിന്റെ ആദരവ് നേടിക്കൊടുക്കുക. ഒരു വൃക്ഷത്തിന് നമുക്കറിയാം ആദരവ് നേടിക്കൊടുക്കുന്ന എന്താണ്? അതിന്റെ ഫലം. ആ ഫലദായിത്വമാണ് അതിന് ആദരവ് നേടിക്കൊടുക്കുന്നത്. അപ്പൊ പഴങ്ങളുടെ രാജാവായിട്ടുള്ള മാമ്പഴം ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ടാണ് മാവ് വിലപ്പെട്ട വൃക്ഷമായി കണക്കാക്കപ്പെടുന്നത്. മാമ്പഴം ആ വൃക്ഷത്തിന്റെ മഹത്തായ സമ്മാനമാണ്. വേദവൃക്ഷത്തിന്റെ പക്വഫലമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ മാമ്പഴം എന്ന് പറയുന്നത് ആ വൃക്ഷത്തിന്റെ മഹത്തായ ഒരു സമ്മാനമാണ് ഇത് ഭാഗവതം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മാമ്പഴം, അതേപോലെ തന്നെയാണ് മഹത്തായ വേദമാകുന്ന വൃക്ഷത്തിന്റെ പക്വമായ ഫലമാണ് എന്ത്? ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. പഴുത്ത കായ്കൾ ആദ്യം തത്തയുടെ ചുണ്ടുകൾ സ്പർശിച്ചാൽ അത് കൂടുതൽ സ്വാദിഷ്ടമാകും. അതുപോലെ സുഖദേവ ഗോസ്വാമിയുടെ സർവാതിശായിയായ മുഖത്ത് നിന്ന് നിർഗളിച്ചതിനാൽ ഭാഗവതം കൂടുതൽ ആസ്വാദ്യമായി. അപ്പൊ അത് കൂടുതൽ ആസ്വാദികരമാകാൻ കാരണം എന്താണ്? സുഖമുഖാന്തമൃതദ്രവ സംയുതം എന്നല്ല പറയുന്നത്. പിബത ഭാഗവതം രസമാലയ മുഹുരഹോ രസികാ ഭൂമി ഭാവുക. അതായത് ആദ്യം തത്തയുടെ ചുണ്ടുകൾ, തത്ത എങ്ങനെയാണ് പഴുത്ത ഫലങ്ങളിൽ സ്വാദുള്ള ഫലങ്ങളാണ് തത്ത കൊത്തുന്നത്. അപ്പൊ ശുഖം എന്ന് പറഞ്ഞാല് ശരിക്കും തത്തയാണ്. ആ തത്തയുടെ ചുണ്ടുകൾ സ്പർശിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? കൂടുതൽ സ്വാദിഷ്ടമാകും. അതേപോലെ തന്നെ സുഖദേവ ഗോസ്വാമിയുടെ സർവാതിശയായ മുഖത്തു നിന്ന് നിർഗളിച്ചത് കൊണ്ട് തന്നെ ആ ഭാഗവതം കൂടുതൽ ആസ്വാദ്യമായി മാറി. ഒരിക്കലും മുറിയാത്ത ശിഷ്യ പരമ്പരയിലൂടെയാണ് ഭാഗവതം സ്വീകരിക്കപ്പെടേണ്ടത്. അപ്പൊ ഭാഗവതം നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? ഈ പരമ്പരയിൽ പെടാത്ത വ്യക്തികളിൽ നിന്ന് ഭാഗവതം സ്വീകരിക്കാനായിട്ട് പാടില്ല. അത് ആ മുറിയാത്ത ശിഷ്യ പരമ്പരയിലൂടെ ആയിരിക്കണം ഭാഗവതം ശ്രവിക്കേണ്ടത്. പഴുത്ത കായ്കൾ മുകളിലത്തെ ശിഖരത്തിൽ നിന്നും താഴത്തെ ശിഖരങ്ങളിൽ ഇരിക്കുന്നവരിലേക്ക് പകർന്ന് ഭൂമിയിലേക്ക് എത്തിയാൽ അത് പൊട്ടുകയില്ല. ശ്രീമദ് ഭാഗവതത്തിന്റെ കാര്യവും ഇതുപോലെ തന്നെയാണ്. പരമ്പരയിലൂടെ അഥവാ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു വരുമ്പോൾ അത് തകരുകയെന്നില്ല. അതീന്ദ്രിയ ജ്ഞാനം നേടേണ്ടത് ശിഷ്യ പരമ്പര സമ്പ്രദായത്തിലൂടെ ആവണമെന്ന് ഭഗവത്ഗീത പറയുന്നു. ഇത്തരം വിജ്ഞാനം ശാസ്ത്രജ്ഞാനമുള്ള അധികാരികളിൽ നിന്ന് ശിഷ്യ പരമ്പരാക്രമത്തിൽ നിന്ന് നേടിയാലേ നേരെയാകും. അപ്പൊ എല്ലാവരും നമുക്ക് നേടാം. പക്ഷെ എന്താണ്? ശരിയായ രീതിയിൽ അതാകണമെങ്കിൽ എങ്ങനെ വേണം? ആ പരമ്പരയിൽ നിന്ന് വന്നിരിക്കുന്ന ആ പരമ്പരാക്രമത്തിൽ അവരിൽ നിന്നായിരിക്കണം നമ്മൾ ഇത് നേടാനായിട്ട് ശ്രമിക്കേണ്ടത്. ആ ഒരു അതീന്ദ്രിയമായ ജ്ഞാനം അത് നേടേണ്ടത് ആ ശിഷ്യ പരമ്പര സമ്പ്രദായത്തിലൂടെ തന്നെ വേണമെന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ശിഷ്യ പരമ്പരയിലൂടെ വരുന്ന വ്യക്തികളിൽ നിന്നായിരിക്കണം ഇത്തരത്തിലുള്ള ജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കണം. എന്നാൽ മാത്രമേ അത് നേരെയാകുന്നുള്ളൂ. ഭാഗവതം എന്ന പേരിൽ അറിയപ്പെടുന്ന ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുടെ മുഖത്ത് നിന്ന് വേണം
ഭാഗവതം പഠിക്കാനെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു. ഭാഗവതം എന്നാൽ ഭഗവാനുമായി ബന്ധപ്പെട്ടത് എന്നർത്ഥം. അതുകൊണ്ട് ഭക്തനെ ചിലപ്പോൾ ഭാഗവതം എന്നും പറയാറുണ്ട്. ഭഗവാനിൽ ഭക്തിര സേവനവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥത്തിനും ഭാഗവതം എന്നാണ് പേര്. ശ്രീമദ് ഭാഗവതത്തിന്റെ യഥാർത്ഥ രുചി ആസ്വദിക്കാൻ ഭാഗവതം എന്ന ആളിൽ നിന്ന് തന്നെ അത് പഠിക്കണമെന്ന് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കാൻ കാരണം ഇതാണ്. അപ്പൊ ഭാഗവതം നമ്മൾ പഠിക്കണമെങ്കിൽ എന്ത് വേണം? ഒരു ഭാഗവതനിൽ നിന്നായിരിക്കണം അത് പഠിക്കേണ്ടത്. കാരണം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് സേവ ചെയ്യുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ഭാഗവതം എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഭാഗവതത്തിന്റെ യഥാർത്ഥ രുചി ആസ്വദിക്കാൻ നമുക്ക് ആരിൽ നിന്ന് കേൾക്കണം? ഒരു ഭാഗവതനിൽ നിന്നായിരിക്കണം അത് കേൾക്കേണ്ടത്, പഠിക്കേണ്ടതെന്ന് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നുണ്ട്. അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ മുക്തനാണ് താനെങ്കിലും ശ്രീമദ് ഭാഗവതം ആസ്വദിച്ചതിന് ശേഷമേ താൻ വലിയ ഭക്തനായി തീർന്നുള്ളെന്ന് ശുകദേവ ഗോസ്വാമി തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതിനാൽ കൃഷ്ണാവബോധത്തിൽ പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്ന ആൾ ശ്രീമദ് ഭാഗവതത്തിന്റെ സാരാംശം തക്ക അധികാരികളായ ഭക്തന്മാരുടെയുള്ള സമ്പാദ്യത്തിലൂടെ വേണം ഗ്രഹിക്കുക. അപ്പൊ ശുകദേവ ഗോസ്വാമി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ശുകദേവ സ്വാമി ജന്മം എടുക്കുന്നത് തന്നെ മുക്താത്മാവായിട്ടാണ്. പക്ഷെ എന്നാലും ഭാഗവതം ആസ്വദിച്ചതിന് ശേഷമാണ് ഭഗവാന്റെ ഭക്തനായി തീർന്നിട്ടുള്ളതെന്ന് ശുകദേവ ഗോസ്വാമി തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിനാൽ കൃഷ്ണാവബോധത്തിൽ പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്ന ആൾ ശ്രീമദ് ഭാഗവതത്തിന്റെ സാരാംശം തക്ക ആധികാരികമുള്ള ഭക്തന്മാരുടെ സംവാദത്തിലൂടെ വേണം ഗ്രഹിക്കാൻ. അപ്പൊ എന്ത് ചെയ്തിരിക്കണം? നമ്മൾ ഭക്തിയിൽ മുന്നേറാൻ ആഗ്രഹിക്കുന്നവര്, കൃഷ്ണാവബോധത്തിൽ പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്നവര് ഭാഗവതത്തിന്റെ സാരാംശം അതിന് യോഗ്യതയുള്ള ഭക്തന്മാരിൽ നിന്ന് വേണം ഗ്രഹിക്കാനായിട്ട്. ഈ അടുത്തത് സത്സംഗം അല്ലെ, ഭക്തിയുടെ ഉന്നത ശ്രേണിയിലുള്ള ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം. 62ാമത്തെ പോയിന്റ്. സൂത ഗോസ്വാമിയുടെ സാന്നിധ്യത്തിൽ നൈമിഷാരണ്യത്തിൽ കൂടിയ ശുദ്ധ ഭക്തന്മാരുടെ പരിഷത്തിൽ വെച്ച് ശ്രീമദ് ഭാഗവത ചർച്ചയുടെ പ്രാധാന്യം ശൗനക മുനി വിശദീകരിച്ചു. ഭക്തന്മാരുമായി ഒരു നിമിഷമെങ്കിലും ബന്ധപ്പെടാൻ ഭാഗ്യം സിദ്ധിച്ചവർക്ക് ആ ഒരു നിമിഷം അങ്ങേയറ്റം വിലപ്പെട്ടതാണ്. സർവ്വലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ യോഗ്യമായ അഥവാ മുക്തി തന്നെ ലഭിക്കാൻ പര്യാപ്തമായ ധാർമ്മിക വൃത്തികൾ പോലും ആ നിമിഷത്തിന് സമാനമല്ല. എന്ന് വെച്ചാൽ ഭാഗവതവുമായി ബന്ധപ്പെടുന്നവർ പിന്നീട് സ്വർഗമോ നിർവ്യക്തികവാദികൾ കാക്ഷിക്കുന്ന മുക്തിയോ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ശുദ്ധ ഭക്തന്മാരുമായുള്ള സമ്പർക്കം സർവ്വ തരത്തിലുള്ള ഭൗതിക സുഖങ്ങളെക്കാളും ഉപരിയായ മൂല്യവത്താണ്. അപ്പൊ സൂത ഗോസ്വാമിയുടെ സാന്നിധ്യത്തില് നൈമിഷാരണ്യത്തിൽ കൂടിയ ശുദ്ധ ഭക്തന്മാരുടെ പരീക്ഷത്തിൽ വെച്ച് ഭാഗവത ചർച്ചയുടെ പ്രാധാന്യം ശൗനക മുനി വിശദീകരിച്ചു. ഭക്തന്മാരുമായിട്ട് ഒരു നിമിഷമെങ്കിലും ബന്ധപ്പെടാൻ ഭാഗ്യം സിദ്ധിച്ചവർക്ക് ആ ഒരു നിമിഷം അങ്ങേയറ്റം വിലപ്പെട്ടതാണ്. അപ്പൊ നമ്മൾ എന്നും പറയുന്നത് അല്ലെ, രാവിലെ നമ്മൾ പറയാറുണ്ട് ഭാഗവതത്തിന്റെ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ അവിടെ എന്താ കിട്ടുന്നത്? ശുദ്ധ ഭക്തന്മാരുടെ കുറെ ഭക്തന്മാരുടെ ഒരു കൂട്ടായ്മയാണ് നമുക്ക് അവിടെ സാധിക്കുന്നത്. അങ്ങനെ ആ ഭക്തന്മാരുമായിട്ട് ഒരു നിമിഷമെങ്കിലും നമുക്ക് ബന്ധപ്പെടാൻ ഭാഗ്യം സിദ്ധിച്ചു കഴിഞ്ഞാൽ എന്താണ്? അത്രയും വിലപ്പെട്ടതാണ് ആ സമയം. സ്വർഗലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ യോഗ്യമായ അഥവാ മുക്തി തന്നെ ലഭിക്കാൻ പര്യാപ്തമായ ധാർമ്മിക വൃത്തികൾ പോലും ആ നിമിഷത്തിന് സമാനമല്ല. അപ്പോ സ്വർഗലോകത്തിലേക്ക് ഉയർത്തപ്പെടാൻ യോഗ്യതായിട്ടുള്ള അല്ലെങ്കിൽ മുക്തിക്ക് വേണ്ടിയിട്ട് പര്യാപ്തമായിട്ടുള്ള ധാർമ്മിക വൃത്തികള് അതുപോലും ആ നിമിഷത്തിന് സമാനമല്ല. അത്രയും വിശേഷപ്പെട്ടതാണ് ആ ഒരു സമയം, ഭക്തന്മാരുമായിട്ടുള്ള ആ ഒരു സമ്പർക്കത്തിന്റെ ടൈം. എന്ന് വെച്ചാൽ ഭാഗവതമായി ബന്ധപ്പെടുന്നവർ പിന്നീട് സ്വർഗമോ നിർവ്യക്തികവാദികൾ കാക്ഷിക്കുന്ന മുക്തിയോ ആഗ്രഹിക്കില്ല. അപ്പോൾ ശുദ്ധഭക്തന്മാരുമായുള്ള സമ്പർക്കം സർവ്വതരത്തിലുള്ള ഭൗതിക സുഖങ്ങളെക്കാൾ ഉപരിയായ മൂല്യവത്താണ്. അപ്പൊ ഒരിക്കലും എന്താണ് പറഞ്ഞത്? ഭാഗവതവുമായിട്ട് ബന്ധപ്പെടുന്നവര് സ്വർഗവും ആഗ്രഹിക്കുന്നില്ല, നിർവ്യക്തികവാദികൾ ആഗ്രഹിക്കുന്ന ബ്രഹ്മവും ആഗ്രഹിക്കുന്നില്ല, മുക്തിയും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ശുദ്ധഭക്തന്മാരുമായുള്ള സമ്പർക്കം സർവ്വതരത്തിലുള്ള ഭൗതിക സുഖത്തിനേക്കാളും എല്ലാ തരത്തിലുള്ള ഭൗതിക സുഖത്തിനേക്കാളും ഉപരിയാണ്, മൂല്യവത്വമാണെന്നാണ് പറയുന്നത്. ശുദ്ധഭക്തന്മാരുമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള സമ്പർക്കങ്ങളും. ഇനി അടുത്തത് ഇവിടെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. പ്രഹ്ലാദനും ഹിരണ്യകശിപും തമ്മിലുള്ള ഒരു സംവാദം ഹരിഭക്തി സുഹോദയത്തിൽ കാണുന്നുണ്ട്. ഹിരണ്യകശിപു പറയുന്നു, മകനെ, സമ്പർക്കം വളരെ പ്രധാനമാണ്. മുമ്പിലിരിക്കുന്ന എല്ലാറ്റിനെയും പ്രതിബിംബിപ്പിക്കുന്ന സ്ഫടികക്കല്ല് പോലെയാണത്. അപ്പൊ സമ്പർക്കം അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ഹിരണ്യകശിപു പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? മുമ്പിലിരിക്കുന്ന എല്ലാറ്റിനെയും പ്രതിബിംബിക്കുന്ന സ്ഫടികക്കല്ല് പോലെയാണ്. അപ്പൊ നമ്മൾ എന്താണ്, നമ്മൾ അങ്ങനത്തെ അതിൽ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ തന്നെ നമുക്ക് എന്ത് വരും? നമുക്കും അത് പ്രതിഫലിച്ചു തുടങ്ങും. അപ്പൊ അതുകൊണ്ട് ആ സമ്പർക്കം വളരെ പ്രധാനമാണെന്ന് ഹരിഭക്തി സുധോദയത്തിലും പറയുന്നുണ്ട്.
ഇനി അടുത്തത് ഭഗവാന്റെ തിരുനാമം. 63ാമത്തെ പോയിന്റ് തിരുനാമം. ഭഗവാന്റെ തിരുനാമം. ഹരേ കൃഷ്ണ മന്ത്രം ഉരുവിടുന്നതിന്റെ പ്രാധാന്യത്തെ പറ്റി ഭാഗവതത്തിൽ 2ാം സ്കന്ധം 1ാം അധ്യായം 11ാം ശ്ലോകത്തിൽ ശുകദേവ ഗോസ്വാമി പരീക്ഷത്തിനോട് ഇങ്ങനെ പറയുന്നു: രാജൻ, പരാപേക്ഷ കൂടാതെ ഒരാൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിൽ തൽപരനാകുന്നെങ്കിൽ അതിന്റെ അർത്ഥം അയാൾ സമ്പൂർണ്ണ ഘട്ടത്തിന്റെ ഉന്നത ശ്രേണിയിൽ എത്തിയിരിക്കുന്നു എന്നാണ്. ഇപ്പൊ ഒരാള് ആരും നിർബന്ധിക്കാതെ എന്ത് ചെയ്യാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയാണെങ്കിൽ, അതിന് താല്പര്യം കാണിക്കുകയാണെങ്കിൽ അയാൾ എവിടെ എത്തി? സമ്പൂർണ്ണ ഘട്ടത്തിന്റെ ഉന്നത ശ്രേണിയിൽ എത്തി എന്ന് പറയാം. ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്കും ഭഗവാനിൽ വിലയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന മുക്തിവാദികൾക്കും യോഗാസിദ്ധിയുടെ പരിപൂർണതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യോഗികൾക്കുമെല്ലാം സമ്പൂർണ്ണ ഘട്ടത്തിന്റെ സത്ഫലങ്ങൾ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം കൊണ്ട് നേടാവുന്നതാണ്. ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്ക്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കർമ്മികൾക്കും ഭഗവാനിൽ വിലയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന മുക്തിവാദികളും യോഗാസിദ്ധിയുടെ പരിപൂർണതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യോഗികളും എല്ലാവർക്കും എന്താണ്? സമ്പൂർണ്ണ ഘട്ടത്തിന്റെ സത്ഫലങ്ങൾ, ആ സമ്പൂർണമായ ഘട്ടത്തിന്റെ നല്ല ഫലങ്ങള് ഭഗവാന്റെ നാമജപം കൊണ്ട് നേടാനായിട്ട് സാധിക്കും. ഇപ്പൊ എല്ലാ കാര്യങ്ങളും നമുക്ക് എന്തുകൊണ്ട് സാധിക്കും നേടാനായിട്ട്? നാമജപം കൊണ്ട് നേടാനായിട്ട് സാധിക്കും. പിന്നെ അടുത്ത് നിർണീതം, അതായത് മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടത് എന്നാണ് ശുകദേവ ഗോസ്വാമി ശുകദേവനൂടെ ഉപയോഗിക്കുന്ന പദം. അതായത് നിർണീതം. നിർണീതം എന്ന് വെച്ചാൽ എന്താണ്? മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടത്. ശുകദേവ ഗോസ്വാമി എങ്ങനെയാണ്? മുക്താത്മാവാണ്. നിഗമനാത്മകമല്ലാത്തതൊന്നും അദ്ദേഹം അംഗീകരിക്കില്ല. അദ്ദേഹം എല്ലാതും എങ്ങനെയാണ്? നിഗമനാത്മകമായിട്ടുള്ളത്, നിഗമനത്തിലെത്തിയ കാര്യങ്ങളാണ് അദ്ദേഹം അംഗീകരിക്കുന്നത്. അതുകൊണ്ടാണ് അചഞ്ചലമായ ദൃഢവ്രതത്തോടെ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്ന എത്തിയിരിക്കുന്ന ആളെ ഫലകാംക്ഷയോടെയുള്ള പ്രവർത്തനങ്ങളുടെയും അഭ്യൂഹങ്ങളുടെയും യോഗ സാധനങ്ങളുടെയും പരീക്ഷണങ്ങൾ വിജയം കൈവരിച്ചവനായി കണക്കാക്കാമെന്ന നിഗമനത്തിൽ ശുകദേവ ഗോസ്വാമി എത്തിച്ചേർന്നത്. അപ്പൊ ശുകദേവ ഗോസ്വാമി ഒരിക്കലും വെറുതെ ഒന്നും അംഗീകരിക്കില്ല. എന്താണ്? നിഗമനം ചെയ്ത് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് നിഗമനത്തിൽ എത്തിയതിനു ശേഷമേ അത് അംഗീകരിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് അചഞ്ചലമായ ദൃഢവ്രതത്തോടെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്ന ആ ഘട്ടത്തിൽ എത്തിയിരിക്കുന്ന ആളെ ഫലകാംക്ഷയോടെ ഉള്ള പ്രവർത്തനങ്ങളും അഭ്യൂഹങ്ങളും യോഗാ സാധനങ്ങളുടെയും പരീക്ഷണങ്ങളിൽ വിജയം കൈവരിച്ചതിനായി കണക്കാക്കാമെന്ന നിഗമനത്തിൽ ശുകദേവ ഗോസ്വാമി എത്തിച്ചേർന്നു. അപ്പൊ മഹാമന്ത്രം ജപിച്ചിരിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ദൃഢതയോടെ ജപിക്കുകയാണെങ്കിൽ അയാൾക്ക് എന്താണ് പറഞ്ഞത്? അഭ്യൂഹങ്ങള്, യോഗാ സാധനങ്ങള്, ഫലകാംക്ഷയോടെ ചെയ്യുന്ന പ്രവർത്തനങ്ങള്, അത്തരത്തിലുള്ള പരീക്ഷണങ്ങളിൽ വിജയം കൈവരിച്ചവനായിട്ട് കണക്കാക്കാൻ സാധിക്കും എന്ന് അവിടെ ആര് പറയുന്നുണ്ട്? ശുകദേവ ഗോസ്വാമി പറയുന്നത്. നിർണീതം എന്ന് വെച്ചാൽ മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടത്. ആദി പുരാണത്തിൽ കൃഷ്ണനും ഇതേ കാര്യം ഉറപ്പിച്ചു പറയുന്നു. അദ്ദേഹം അർജുനോട് പറയുന്നു: എന്റെ സർവാതിശയായ നാമം ജപിക്കുന്നവൻ സദാ ഞാനുമായി ബന്ധപ്പെടുന്നവനായി കണക്കാക്കപ്പെടുന്നു. അങ്ങനെയുള്ള ഭക്തന് എളുപ്പത്തിൽ എന്നെ വിലക്ക് വാങ്ങാൻ സാധിക്കും. അപ്പൊ ഭഗവാന്റെ നാമം, സദാ ഭഗവാന്റെ നാമം ജപിക്കുന്ന ഭക്തന് ഭഗവാനെ വിലക്ക് മേടിക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ്? എപ്പോഴും ഭഗവാനുമായി ബന്ധപ്പെട്ടിരിക്കുന്നവനാണ് ആ ഭക്തൻ. എപ്പോഴും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തൻ ഭഗവാനെ വിലക്ക് മേടിക്കാൻ സാധിക്കും. കാരണം ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നവനാണ് ആ ഭക്തൻ. അനേക ജന്മം വാസുദേവനെ ആരാധിച്ചിട്ടുള്ള ഒരുവന്റെ ചുണ്ടുകളിൽ മാത്രമേ ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ സാന്നിധ്യം ഉണ്ടാകൂ എന്ന് പത്മപുരാണത്തിലും പ്രസ്താവമുണ്ട്. ഭഗവാനും അദ്ദേഹത്തിന്റെ തിരുനാമവും തമ്മിൽ യാതൊരു ഭേദവുമില്ല. അപ്പൊ അനേക ജന്മം വാസുദേവനെ ആരാധിച്ചിട്ടുള്ള ഒരുവന്റെ ചുണ്ടുകളിൽ മാത്രമാണ് നമുക്ക് എന്തുള്ളത്? ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ സാന്നിധ്യം. അനേകം ജന്മം വാസുദേവനെ ആരാധിച്ചിട്ടുള്ള ഒരുവന്റെ ചുണ്ടുകളിൽ, ഭഗവാനെ കുറെ ജന്മങ്ങള് ഭഗവാൻ ആരാധിച്ചിട്ടുള്ള ഒരു ഭക്തന്റെ ചുണ്ടുകളിൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ സാന്നിധ്യം ഉണ്ടാകുള്ളൂ എന്ന് പത്മപുരാണത്തിലും പറയുന്നുണ്ട്. ഭഗവാനും അദ്ദേഹത്തിന്റെ തിരുനാമവും തമ്മിൽ യാതൊരു ഭേദവുമില്ല. അപ്പൊ നമുക്ക് ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, നമ്മൾ എത്രയോ ജന്മങ്ങൾ നമ്മൾ ഭഗവാനെ ആരാധിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇപ്പൊ ഇവിടെ ഇരുന്ന് ഭഗവാന്റെ നാമം ജപിക്കുന്നത്. അല്ലാത്തവർക്ക് എന്തില്ല? ഭഗവാന്റെ മന്ത്രത്തിന്റെ സാന്നിധ്യം ഉണ്ടാകില്ല, ചുണ്ടുകളില് വരില്ല എന്ന് എന്ത് പറയുന്നുണ്ട്? പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ യാതൊരു ഭേദവും ഇല്ല. നമ്മൾ എത്രയോ അനേക ജന്മങ്ങള് ഭഗവാൻ ആരാധിച്ചതിന്റെ ഫലമായിട്ടാണ് നമുക്കിപ്പോ ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് സാധിക്കുന്നത്.
അങ്ങനെയിരിക്കെ പരിപൂർണതയിലും വിശുദ്ധിയിലും അനശ്വരതയിലും തിരുനാമം ഭഗവാനെ പോലെ തന്നെ തികവുറ്റതാണ്. തിരുനാമം കേവലം ഒരു ഭൗതിക കമ്പനമല്ല, അതിന് ഒരു വിധമായ ഭൗതിക മാലിന്യവുമില്ല എന്ന് പത്മപുരാണം തുടരുന്നു. ഇന്ദ്രിയങ്ങളെ പവിത്രീകരിക്കാത്ത ഒരാൾക്കും തെറ്റുകുറ്റങ്ങൾ കൂടാതെ തിരുനാമം ജപിക്കാനാവില്ല. എന്നാൽ ഈ ജപ സമ്പ്രദായം സ്വീകരിക്കുന്നവന് സ്വയം പവിത്രീകരിക്കാൻ ഒരവസരം ലഭിക്കും. ഇതോടെ തെറ്റില്ലാത്ത രീതിയിൽ ജപിക്കാനാവുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ഇരിക്കെ പരിപൂർണതയിലും വിശുദ്ധിയിലും അനശ്വരതയിലും തിരുനാമം ഭഗവാനെ പോലെ തന്നെ മികവുറ്റതാണ്. അപ്പൊ പരിപൂർണതയിലും വിശുദ്ധിയിലും അനശ്വരതയിലും എങ്ങനെയാണ്? ഭഗവാന്റെ തന്നെ ഗുണങ്ങൾ എന്തിനുണ്ട്? ഭഗവാന്റെ നാമത്തിനുണ്ട്. തിരുനാമം കേവലം ഒരു ഭൗതിക കമ്പനമല്ല, അത് ഭൗതികമായിട്ടുള്ളതല്ല. ഭഗവാന്റെ നാമം എന്ന് പറയുന്നത് അതിന് ഒരുവിധമായിട്ടുള്ള മാലിന്യങ്ങളും അതിനില്ല എന്ന് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. ഇന്ദ്രിയങ്ങളെ പവിത്രീകരിക്കാനാകാത്ത ഒരാൾക്കും തെറ്റുകുറ്റങ്ങൾ കൂടാതെ തിരുനാമം ജപിക്കാനാവില്ല. അപ്പൊ ഇന്ദ്രിയങ്ങൾ പവിത്രീകരിക്കാതെ നമുക്ക് ഒരിക്കലും തെറ്റുകുറ്റങ്ങൾ ഇല്ലാതെ നാമം ജപിക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ ഈ ജപ സമ്പ്രദായം സ്വീകരിക്കുന്നവന് സ്വയം പവിത്രീകരിക്കാൻ അവസരം ലഭിക്കും. ഇതോടെ തെറ്റില്ലാത്ത രീതിയിൽ ജപിക്കാനാവുകയും ചെയ്യും. അപ്പൊ ഇത്തരത്തില് ഒരുവൻ ജപസമ്പ്രദായം സ്വീകരിച്ചു പോകുകയാണെങ്കിൽ അവൻ എന്ത് സാധിക്കും? സ്വയം പവിത്രീകരിക്കാനും തെറ്റില്ലാതെ രീതിയിൽ നാമജപം ചെയ്യാനും അവന് സാധിക്കും. അപ്പൊ നമുക്ക് നാമം ജപിക്കാനായിട്ട് നമുക്ക് പറ്റുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? നമുക്ക് കേവലം ഒരു ഭൗതിക കമ്പനമല്ല, അതൊരു ഭൗതിക മാലിന്യം ഒരുവിധമായ ഭൗതിക മാലിന്യവും ഇല്ല. ഇന്ദ്രിയങ്ങളെ പവിത്രീകരിക്കാത്ത ഒരാൾക്കും തെറ്റുകുറ്റങ്ങൾ കൂടാതെ നാമം ജപിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇന്ദ്രിയങ്ങൾ നമ്മൾ പവിത്രീകരിക്കുമ്പോൾ മാത്രമാണ് തെറ്റുകൾ ഇല്ലാതെ നമുക്ക് നാമം ജപിക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്ദ്രിയങ്ങൾ എങ്ങനെയാ പവിത്രീകരിക്കപ്പെടുന്നത്? നാമം ജപിച്ചാണ് നമ്മുടെ ഇന്ദ്രിയങ്ങള് പവിത്രീകരിക്കപ്പെടുന്നത്. അപ്പൊ എങ്ങാനും നമുക്ക് നാമം ജപിക്കാൻ സാധിക്കുന്നില്ല, ഒരു ജപസമ്പ്രദായം സ്വീകരിക്കുന്നവനെ സ്വയം പവിത്രീകരിക്കാൻ അവസരം നൽകാണ് നാമജപത്തിലൂടെ. ഇതോടെ തെറ്റില്ലാത്ത രീതിയിൽ നാമം ജപിക്കാനും സാധിക്കും. അപ്പൊ നമ്മള് എന്താണ് പറയാ? ഭഗവാനെ പോലെ തന്നെ വിശുദ്ധമായിട്ടുള്ളതാണ് ഭഗവാന്റെ നാമവും, അത് ഭൗതികമായിട്ടുള്ളതല്ല എന്ന് പറയണം. അപ്പൊ ഭൗതികമായ മാലിന്യങ്ങള് ഉണ്ടാകില്ല ഭഗവാന്റെ നാമത്തിൽ എന്ന് പത്മപുരാണം പറയുന്നു. ഹൃദയ മാലിന്യങ്ങൾ അകറ്റി ശുദ്ധീകരിക്കുന്നതിന് എല്ലാവരും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണമെന്നാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശം. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറയുന്നത് ഹൃദയത്തിലെ മാലിന്യങ്ങൾ അകറ്റി എല്ലാവരും എന്ത് ചെയ്തിരിക്കണം? ഭഗവാന്റെ നാമം ജപിച്ചിരിക്കണം. ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശം അതാണ്. ഹൃദയം ശുദ്ധമാകുമ്പോഴേ തിരുനാമത്തിന്റെ പ്രാധാന്യം ബോധ്യമാകൂ. അല്ലാത്തവർക്ക് ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ അതീന്ദ്രിയ ഫലം ലഭിക്കില്ല. അതിനാൽ ഭഗവാന്റെ നേരെയുള്ള സേവന മനോഭാവത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. തെറ്റുകൂടാതെ ജപിക്കാൻ ഇത് സഹായിക്കും. ഹൃദയ മാലിന്യങ്ങളായിട്ട് ശുദ്ധീകരിക്കുന്നതിന് എല്ലാവരും എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം എന്ന് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ഹൃദയം ശുദ്ധമാകുമ്പോഴാണ് നമുക്ക് എന്ത് മനസ്സിലാകുന്നത്? തിരുനാമത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാനായിട്ട് സാധ്യമാക്കുന്നത്. അല്ലാത്തവർക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തില് അതീന്ദ്രിയമായ ഫലം ലഭിക്കില്ല. അപ്പൊ നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് ലക്ഷ്യം നാമജപത്തിലൂടെ. എങ്കിൽ മാത്രമേ അതിന്റെ അതീന്ദ്രിയമായ ഫലം നമുക്ക് ലഭിക്കുള്ളൂ നാമജപത്തിന്റെ. അതിനാൽ ഭഗവാന്റെ നേരെയുള്ള സേവന മനോഭാവത്തെ പ്രോത്സാഹിപ്പിക്കുക. അപ്പൊ നമുക്ക് എങ്ങനെയാ ചെയ്യാൻ സാധിക്കുള്ളൂ? നമ്മള് ഭഗവത് സേവനം ചെയ്തുകൊണ്ട് പോകണം. അപ്പോൾ രണ്ട് കാര്യം പറഞ്ഞത്, ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഹൃദയത്തെ ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കും. കാരണം ഹൃദയത്തെ ശുദ്ധീകരിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? മന്ത്രജപത്തിന്റെ അതീന്ദ്രിയ ഫലം ലഭിക്കുള്ളൂ. അതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്തിരിക്കണം. സേവന മനോഭാവം നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. തെറ്റുകൂടാതെ ജപിക്കാൻ ഇത് സഹായിക്കും. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? തെറ്റുകൂടാതെ നമുക്ക് ജപിക്കാനായിട്ട് സാധിക്കും. 64ാമത്തെ പോയിന്റ് മധുരാവാസം. ഹൃദയ മാലിന്യങ്ങൾ അകറ്റി ശുദ്ധീകരിക്കുന്നതിന് എല്ലാവരും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണമെന്ന് ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശം. ഹൃദയം ശുദ്ധമാകുമ്പോഴേ തിരുനാമത്തിന്റെ പ്രാധാന്യം ബോധ്യമാകൂ. അല്ലാത്തവർക്ക് ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ അതീന്ദ്രിയ ഫലം ലഭിക്കില്ല. അതിനാൽ ഭഗവാന്റെ നേരെയുള്ള സേവന മനോഭാവത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. തെറ്റുകൂടാതെ ജപിക്കാൻ ഇത് സഹായിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഹൃദയത്തിലെ മാലിന്യങ്ങൾ അകറ്റി ശുദ്ധീകരിക്കുന്ന എല്ലാവരും എന്ത് ചെയ്തിരിക്കണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണമെന്ന് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്നുണ്ട്. ഹൃദയം ശുദ്ധമാകുമ്പോഴാണ് നമുക്ക് എന്ത് മനസ്സിലാക്കുന്നത്? നാമജപത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് മനസ്സിലാക്കുന്നത്. അല്ലാത്തവർക്ക് അതിന്റെ അതീന്ദ്രിയ ഫലം ലഭിക്കുന്നില്ല എന്നാണ് നമ്മളിപ്പോ മോളിൽ പറഞ്ഞത്. ആ സെയിം പോയിന്റ് തന്നെയാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത് അല്ലെ? ഇത് തന്നെയാണ് വായിക്കുന്നത്. അതിനാൽ ഭഗവാന്റെ നേരെയുള്ള സേവന മനോഭാവത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. തെറ്റുകൂടാതെ ജപിക്കാൻ സഹായിക്കും. അത് തന്നെയാണ് സെയിം തന്നെ എഴുതിയിരിക്കുകയാണ്.
ബ്രഹ്മഭൂത ഘട്ടത്തിലെത്തിയ ശേഷം ഭക്തി സേവനത്തിൽ ഏർപ്പെടുക എന്ന അടുത്ത പടിയിലേക്ക് കടക്കാം. അപ്പോൾ ഭഗവാന് അതീന്ദ്രിയ സ്നേഹപൂർവമായ ഈ ഭക്തിയുടെ സേവനം നടത്തുക എന്നതാണ് ജീവിത ലക്ഷ്യം. ഏതാനും നിമിഷങ്ങളെങ്കിലും മധുരാ മണ്ഡലത്തിൽ കഴിയുന്നവർക്ക് അതിവേഗത്തിൽ ലക്ഷ്യം പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ വാസം, മധുര, ദ്വാരക തുടങ്ങിയ പുണ്യഭൂമികളിലെ വാസത്തെ കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നതാണ്. വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തുക എന്നാൽ ഭൗതികമായ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടുക എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പൊ വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികമായ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടുക എന്നാണ് അർത്ഥം. എന്നിരുന്നാലും ഈ മുക്തി സമ്പൂർണ്ണ ഘട്ടത്തിന്റെ അത്യുന്നത ശ്രേണിയല്ല. ഈ ഘട്ടത്തിലെത്തിയ ശേഷം ഭഗവാനെ ഭക്തിയുടെ സേവനം ചെയ്യേണ്ടതുണ്ട്. അപ്പൊ നമ്മൾക്ക് എന്ത് കിട്ടിയാലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭക്തിയുടെ സേവനം കൂടി ചെയ്തിരിക്കണം. അല്ലാണ്ട് മുക്തി എന്ന് പറയുന്നത് നമ്മുടെ അത്യധിക ലക്ഷ്യമല്ല. മുക്തി നേടുക എന്നത് തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പര്യടനം നടത്തുക എന്നാലും മുക്തി നേടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ അതൊരിക്കലും എന്തല്ല, ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമല്ല. അത് മുക്തി സമ്പൂർണ്ണ ഘട്ടത്തിന്റെ ഉന്നത ശ്രേണിയല്ല. ഈ ഘട്ടത്തിൽ എത്തിയാലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭക്തിയുടെ സേവനം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ ബ്രഹ്മഭൂത ഘട്ടത്തിൽ എത്തിയ ശേഷം ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുക എന്ന അടുത്ത പടിയിലേക്ക് കടക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? അവിടെ നിന്ന് ഭക്തിയുടെ സേവനത്തിലേക്ക് കടക്കണം. അപ്പോൾ ഭഗവാന് അതീന്ദ്രിയ സ്നേഹപൂർണമായി ഭക്തിയുടെ സേവനം നടത്തുക എന്നാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. എന്തായി മാറി? ഭക്തിയുടെ സേവനം ചെയ്യുന്നതായി മാറി. ഏതാനും നിമിഷങ്ങളെങ്കിലും മധുരാ മണ്ഡലത്തിൽ കഴിയുന്നവർക്ക് അതിവേഗത്തിൽ ഈ ലക്ഷ്യം പ്രാപിക്കാൻ കഴിയും. അപ്പൊ ഏതാനും ദിവസങ്ങള് അല്ലെങ്കിൽ ഏതാനും നിമിഷങ്ങള് മധുരാ മണ്ഡലത്തിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? എളുപ്പത്തിൽ തന്നെ ഇത് പ്രാപിക്കാനായിട്ട് സാധിക്കും. പത്മപുരാണം തുടരുന്നു. മധുര എന്ന പുണ്യഭൂമിയെ ആരാധിക്കാൻ സമ്മതമല്ലാത്തവൻ ആരാണ്? അപ്പൊ മധുര എന്ന് പറഞ്ഞ പുണ്യഭൂമി, അതിനെ ആരാധിക്കാനായിട്ട് സമ്മതമല്ലാത്തവൻ ആരാണ്? ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്ക് അവരുടെ സർവ്വ അഭിലാഷങ്ങളും അതുപോലെ തന്നെ ബ്രഹ്മത്തിൽ വിലയം പ്രാപിക്കാൻ കൊതിക്കുന്ന യുക്തിവാദികളുടെ ആഗ്രഹവും സാധിച്ചു കൊടുക്കാൻ മധുരയ്ക്ക് കഴിയും. അപ്പൊ ഫലം ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്നതാണ് മധുര. അതുപോലെ തന്നെ ബ്രഹ്മത്തിൽ വിലയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ ആർക്ക് സാധിക്കും? മധുരയ്ക്ക് കഴിയും. അപ്പൊ അതുകൊണ്ട് മധുര എന്നാണ് ഏറ്റവും പുണ്യമായ സ്ഥലമാണെന്ന് പറയാം. ഭഗവാനിൽ ഭക്തിയുടെ സേവനം നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തന്റെ ആഗ്രഹവും മധുര സാധിച്ചു കൊടുക്കും. പിന്നെ ഭക്തിയുടെ സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഭക്തന്റെ ആഗ്രഹവും മധുര സാധിച്ചു കൊടുക്കും. വേദഗ്രന്ഥങ്ങൾ ഇങ്ങനെ പറയുന്നു: മധുരയിലെ ഒറ്റ ദിവസത്തെ വാസം ഭഗവാന്റെ നേരെ അതീന്ദ്രിയ പ്രേമ മനോഭാവത്തെ ഉണ്ടാക്കാൻ സഹായിക്കുന്നു എന്നത് എത്ര അത്ഭുതകരമാണ്. അപ്പൊ മധുരയിൽ ഒരു ദിവസം താമസിച്ചാൽ തന്നെ ഭഗവാന്റെ നേരെ അതീന്ദ്രിയമായ പ്രേമഭാനോഭാവം ഉണ്ടാക്കാൻ സഹായിക്കും എന്നുള്ളതിന് എത്ര അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. മധുര എന്ന പുണ്യഭൂമി ഭഗവത് സങ്കേതമായ വൈകുണ്ഠധാമത്തേക്കാൾ മഹത്തരമാണ്. അപ്പൊ വൈകുണ്ഠത്തേക്കാൾ മഹത്തരമായിട്ടുള്ളതാണ് എന്ത്? മധുര എന്ന പുണ്യഭൂമി എന്ന് പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ, ശ്രീല പ്രഭുപാദി കി ജയ, ഗുരുദേവ് കി ജയ, നിതായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബുർ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ അധ്യായം ഹരേ കൃഷ്ണ മാതാജി. 64 പോയിന്റുകള് നമ്മുടെ ഇന്നിപ്പോ കംപ്ലീറ്റ് ആയി. നിയാമക തത്വങ്ങൾ 64 എണ്ണം നമ്മളിപ്പോ ഒന്ന് പറഞ്ഞു. അതില് ആദ്യത്തെ ലാസ്റ്റത്തെ 5 എണ്ണം പ്രധാനപ്പെട്ടത് അല്ലെ? തിരിഞ്ഞില്ല. മധുര ഉത്തർപ്രദേശിലല്ലേ? യുപിയിലല്ലേ മധുര? മധുര UP. അതെ, മധുരയിലൊന്ന് പോണപ്പല്ലേ നമുക്ക്. 10 വർഷം മുമ്പൊന്ന് പോയതാ മാതാജി. ഇത് അറിഞ്ഞിട്ട് പോണം. ഇനി പോകുമ്പോ ഇതുവരെ അറിയാതെ പോയത്. ഭഗവാൻ അറിഞ്ഞിട്ട് പോകുമ്പോ നമുക്ക് ഓരോരോ കാര്യങ്ങൾ നമ്മളിപ്പോ പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് ഓരോരോന്ന് കാണുമ്പോഴും കേൾക്കുമ്പോഴും നമുക്കപ്പൊ അത് ഫീൽ ചെയ്യും ശരിക്കും. സത്യം. അതാണ് അറിഞ്ഞിട്ട് പോണം. അറിയാതെ പോയപ്പോൾ തന്നെ ആ മണ്ണിൽ ചോട്ടുമ്പോ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അതെ, വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമുക്ക് തീർത്ഥാടന സ്ഥലങ്ങളിൽ പോയാൽ നല്ലതാണ് ശരിക്കും. മധുര തന്നെ എന്നല്ല എവിടെ പോയാലും, പക്ഷെ പോകുമ്പോ ഭക്തന്മാരോടൊപ്പം പോവാൻ നോക്കണം. അതാണ് മാതാജി. ആദ്യം ഇത് ബാംഗ്ലൂരിലല്ലേ നമ്മൾ വരേണ്ടത്? അവിടെ വരണ്ടേ?
മാതാജി ആ മാതാജി മധുരാവാസം എന്ന് കേട്ടപ്പോ ഞാൻ കേട്ടത് തമിഴ്നാട്ടെ മധുരയാന്ന്. എനിക്കറിയാതെ പോയി. വീട്ടിലാണെന്നുള്ള കാര്യം എനിക്കറിയില്ല. നമ്മളെ തമിഴ്നാട്ടിലുണ്ടല്ലോ മധുരൈ, അത് വേറെ മധുരൈ. ഉണ്ട്, ഞാൻ അതാണെന്ന് ഓർത്തു മാതാജി. മധുരൈ മധുര മീനാക്ഷി അല്ലെ? മധുര മീനാക്ഷി ടെമ്പിൾ ഒക്കെ തമിഴ്നാടാണ്. അതെ തമിഴ്നാട് അതെ. മധുരൈ. മധുര മധുര യു പിയിൽ എന്നാ മാതാജി പോകുന്നത്? എന്നായിരിക്കും പോകുമ്പോ എന്തായാലും ഞങ്ങള് പോകുന്നുണ്ട് ഇസ്കോണില്. എല്ലാവരും കൂടി കൊണ്ടോ, എല്ലാവരെയും കൂടി കൊണ്ടോണം. തീർത്ഥയാത്ര പോകാം എല്ലാവർക്കും കൂടെ. ഹരേ കൃഷ്ണ, നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം, അല്ലെങ്കിൽ നമ്മളെ സമയം പോകും. എന്നിട്ട് പറയാം നമുക്ക്. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ, ആത്മീയ ഗ്രന്ഥങ്ങൾ എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? ഭാഗവതം. ശരീരത്തിന്റെ പുരോഗതിക്ക് സഹായിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും ആത്മീയ ഗ്രന്ഥങ്ങളാണ്. എന്താണ് നമ്മുടെ ആത്മീയമായ പുരോഗതിക്ക് സഹായിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും എന്താണ്? ആത്മീയ ആത്മീയ ഗ്രന്ഥങ്ങളാണ്. ഭക്തിയുടെ സേവനത്തിന്റെ പുരോഗതിക്ക് സഹായിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും ആത്മീയ ഗ്രന്ഥങ്ങളാണ്. മധുരാവാസത്തെ കുറിച്ച് വരാഹപുരാണത്തിൽ പ്രസ്താവം പറഞ്ഞിട്ടുള്ള എന്താണ്? മധുരാവാസത്തെ കുറിച്ച് ഭൂമിയിലെ മനുഷ്യരോട് വരാഹമൂർത്തി പറയുന്നു, മധുര ഒഴികെയുള്ള പ്രദേശങ്ങളിലേക്ക് ആകൃഷ്ടരാകുന്നവർ മായയുടെ ശക്തിയാൽ അതായത് ആകൃഷ്ടരാകുന്നു. മധുര ഒഴികെയുള്ള പ്രദേശത്തിലാണ് നമ്മൾ ആകൃഷ്ടരാകുന്നെങ്കിൽ നമ്മൾ എന്തിന്റെ ശക്തിയിലേക്ക് പോയി? മായാശക്തിയിലേക്ക് പോയി. മായാശക്തിയുടെ അധീനതയിൽ വന്നു നമ്മള്. ഭക്തന്മാരെ സേവിക്കുന്നതിനെ കുറിച്ച് ശിവൻ പാർവതിയോട് പറയുന്നത് എന്താണ്? ആരാധന പലതരത്തിലുണ്ട്. സാക്ഷാൽ പരമപുരുഷനെ ആരാധിക്കുന്നതാണ് അവയിൽ ഏറ്റവും ശ്രേഷ്ഠം. അതിലും ശ്രേഷ്ഠമാണ് ഭഗവാനെ ആരാധിക്കുന്നത്. ഭഗവാനെ ആരാധിക്കുന്നല്ല, ഒന്നുകൂടി നോക്കിയാൽ ഭഗവാന്റെ ഭക്തന്മാരെ നമുക്ക് ദേവന്മാരെ ആരാധിക്കാം, ഭൂതപ്രേത പിശാചികൾ ആരാധിക്കാം, മനുഷ്യരെ ആരാധിക്കാം, ആരെ വേണമെങ്കിലും ആരാധിക്കാം. പക്ഷെ ഏറ്റവും ശ്രേഷ്ഠമായ ആരാധന എന്താണ്? ഭഗവാനെ ആരാധിക്കുന്നതാണ്. പക്ഷെ ശ്രേഷ്ഠമാണ് ഭഗവാന്റെ ഭക്തരെ ആരാധിക്കുന്നത്, ഭഗവാന്റെ ഭക്തന്മാരെ ആരാധിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെ ആരാധിക്കുന്നതാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാം. അടുത്തത്, ഇന്നൊരു ക്ലാസ്സിൽ ഒരു മാതാജി ക്ലാസ് വേണ്ടെന്ന് വെച്ചു. കാരണം ആ മാതാജി ദേവി ഭക്തിയാണ്. അപ്പൊ ആ മാതാജിക്ക് ക്ലാസ് കേൾക്കുമ്പോൾ ഭഗവാനോട് കൂടുതൽ തോന്നുന്നു എന്ന്. അതുകൊണ്ട് ക്ലാസ് വേണ്ടെന്ന് പറഞ്ഞു മാതാജി. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ ഇപ്പൊ നമുക്ക് ഈ പോയിന്റ് പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. കാരണം ഏറ്റവും ശ്രേഷ്ഠമായ ആരാധനയിലേക്ക് നമുക്ക് എത്തണമെങ്കിലും നമുക്ക് അതിനുള്ള ആരുടെ അനുഗ്രഹം വേണം? ഭഗവാന്റെ മാതാജി ഗുരുവായൂർ പോയപ്പോ എനിക്കൊരു അനുഭവം ഉണ്ടായി ഇതുപോലെ. ഗുരുവായൂർ ലാസ്റ്റ് പറഞ്ഞാ മതിയോ? മാതാജി ക്വസ്റ്റ്യൻ ആൻസർ എടുക്കാം മാതാജി. സമയം തരാട്ടോ, ലാസ്റ്റ് നോക്കി പറയാം നമുക്ക്. ഭക്തന്മാരെ ശിവൻ പാർവതിയോട് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധം 7-ാം അധ്യായം 19-ാം ശ്ലോകത്തില് ഭഗവാൻ പ്രസ്താവിച്ചിരിക്കുന്നത് എന്താണ്? ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ, കലർപ്പില്ലാത്ത ഭഗവത് പാദസേവനം ലഭിക്കുമല്ലോ. കഷ്ടത നിറഞ്ഞ ഭൗതിക അവസ്ഥയ്ക്ക് കുറവ് വരുത്താൻ അത് സഹായിക്കും. ഒപ്പം ഭഗവാനോട് മറ്റു നിർഭരമായ പ്രേമം വളർത്താൻ. നാലാമത്തെ, ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ, കലർപ്പറ്റ ഭഗവത് പാദസേവനം സാധിക്കുമല്ലോ. കഷ്ടത നിറഞ്ഞ ഭൗതിക ലോകത്തേക്ക് കുറവ് വരുത്താൻ അത് സഹായിക്കും. ഒപ്പം തന്നെ ഭഗവാനോടുള്ള ഭക്തി നിർഭരമായ പ്രേമം വളർത്താനും ഇത് ശക്തമായിരിക്കുമെന്ന് പറയുന്നതാണ്. അടുത്തത്, ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം 9-ാം അധ്യായം 33-ാം ശ്ലോകത്തിൽ പറഞ്ഞത് എന്താണ്? ഭഗവാന്റെ ഭക്തനെ സ്പർശിക്കുകയോ അദ്ദേഹത്തിന് ഒരു ഇരിപ്പിടം കൊടുക്കുകയോ ചെയ്യുന്നത്. അതായത് ഭക്തനെ ദർശിക്കുക, ഭഗവാന്റെ അദ്ദേഹത്തിന്റെ പാദം സ്പർശിക്കുക, അദ്ദേഹത്തിന് ഒരു ഇരിപ്പിടം കൊടുക്കുക ചെയ്താൽ തന്നെ പാപങ്ങളിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. അപ്പൊ ഒരു ഭക്തന്റെ സ്മരണം പോലും ഒരുവനെ കുടുംബസമേതം പവിത്രീകരിക്കുക. അപ്പൊ പിന്നെ ഭക്തന് നൽകുന്ന നേരിട്ട് നമ്മള് പരിചരണം നടത്തിയാൽ എന്തായിരിക്കും ഫലം അല്ലെ? ഒരു ഭഗവാന്റെ ഭക്തനെ നമ്മൾ സ്മരിച്ചാൽ പോലും നമ്മുടെ കുടുംബം മുഴുവനും പവിത്രീകരിക്കും. അപ്പോ ഭക്തനെ നേരിട്ട് നമ്മൾ പരിചരണം നടത്തി കഴിഞ്ഞാൽ അതിന്റെ ഫലം എന്തായിരിക്കും എന്നാണ് പറയുന്നത്. ആദ്യ പുരാണത്തിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നത് എന്താണ്?
എന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവൻ ഭക്തനല്ല, ഭഗവാന്റെ ഭക്തന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവരാണ് യഥാർത്ഥ ഭക്തൻ. ആർക്കും നേരിട്ട് സമീപിക്കാനാവില്ല. ഭക്തന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവനാണ് യഥാർത്ഥ ഭക്തൻ. നാളത്തോട്ട് ഇന്നത്തോട്ട് നമ്മളിങ്ങനെ എന്ത് പറയും? ഞാൻ ഭഗവാന്റെ ഭക്തനല്ല, ഭഗവാന്റെ ഭക്തന്റെ ഭക്തനാണെന്ന്, അല്ലെ? കാരണം അങ്ങനെ പറയുന്നവരാണ് ഭഗവാന്റെ ഭക്തൻ. നമ്മളിങ്ങനെ ആരും ഭക്തന്മാരല്ല, ഉറപ്പിച്ചു നമ്മൾ ഇന്നത്തോട്ട്, അല്ലെ? അതാണ്. കാരണം ഭഗവാൻ എന്ന് പറയുന്ന ഭഗവാന്റെ ഭക്തന്റെ ഭക്തനാകണം നമ്മള്. അത് വൈഷ്ണവ സമ്പ്രദായത്തിൽ പറഞ്ഞ ഒരു ആചാര്യനെ നമ്മള് സമീപിച്ച് ആചാര്യനിലൂടെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ സമീപിക്കാൻ ശ്രമിക്കണം. നേരിട്ട് ചെന്ന് നമ്മളവിടെ കയറ്റൂല. നമുക്കവിടെ റെക്കമെൻഡ് ചെയ്യാൻ ഒരാൾ വേണം, ഒരു ഗുരു വേണം. അതെ. കാർത്തിക മാസത്തിലെ ഭക്തി സേവനം വിശദമാക്കുക. കാർത്തിക മാസത്തിലെ അനുഷ്ഠാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കാർത്തിക മാസത്തിലെ ഊർജ്ജവ്രതം. അതായത് കാർത്തിക മാസത്തിലെ ഭഗവാനെ ദാമോദര രൂപത്തിലാണ് ആരാധിക്കുന്നത്. ദാമോദര രൂപം എന്ന് വെച്ചാല് യശോദാ മാതാവ് ഒരലുമേല് ഭഗവാനെ കയറുകൊണ്ട് കെട്ടിയിട്ട രൂപം, അതാണ് ആരാധിക്കുന്നത്. ഭക്തന്മാർക്ക് ദാമോദര മാസം പ്രിയപ്പെട്ടതാണ്. അതേപോലെ തന്നെ ദാമോദര ഭഗവാനും ഭക്തന്മാർക്ക് പ്രിയപ്പെട്ടതാണ്. ആ കാർത്തിക മാസം എന്നും ഇതിനെ പറയും. നമ്മൾ ദാമോദര മാസത്തിലാണ് തുടങ്ങിയത്. അതന്നെ, നമ്മള് അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പോകുന്നത്. കൽപ്പവൃക്ഷം, വൈദിക ജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷം ഏതാണ്? ഭാഗവതം, ശ്രീമദ് ഭാഗവതം. എന്തുകൊണ്ടാണ് അത് അങ്ങനെ അറിയപ്പെടുന്നത്? എല്ലാ വേദത്തിന്റെയും സഞ്ചിത ജ്ഞാനമാണ് ഭാഗവതം, അല്ലെ? എല്ലാ വേദങ്ങളുടെയും സാരസർവസ് എന്നാണ് പറയുന്നത്. എന്താ വേട് പറഞ്ഞിരിക്കുന്നത് അവിടെ? വേദവൃക്ഷത്തിന്റെ പക്വമായ ഫലമാണ് വേദമാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ പക്വമായ ഫലം. ഓക്കെ, പരിപക്വ ഫലം. പക്വമായ ഫലമാണ് ശ്രീമദ് ഭാഗവതം എന്ന്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് പറയും ഇതിനെ? കൽപ്പവൃക്ഷം എന്താണ്, എന്തുകൊണ്ടാണ് പറയുന്നത്? ഓക്കെ. ഭാഗവതം കൂടുതൽ ആസ്വാദ്യമായിട്ട് തോന്നാൻ കാരണം എന്താണ്? മുഖാമൃതദ്രവ സംയുക്ത. അത് എവിടെ നിന്ന് വന്നത്? ശുകദേവ ഗോസ്വാമിയുടെ സർവാതിശയായ മുഖത്ത് നിന്നും നിർഗളിച്ചതായതുകൊണ്ട് ഭാഗവതം കൂടുതൽ അസാധ്യമാണ്. ഭാഗവതം എന്നാൽ എന്താണ് അർത്ഥാക്കുന്നത്? ഭാഗവതം എന്ന് പറഞ്ഞാല് ഭഗവാനുമായി ബന്ധപ്പെട്ടത്, ഭഗവാനുമായി ബന്ധപ്പെട്ടത്. ഭാഗവതം ഭഗവാനുമായി ബന്ധപ്പെട്ടത് എന്നാണ് അർത്ഥം. എന്തുകൊണ്ടാണ് കൃഷ്ണാവബോധത്തിൽ നരിക്കില്ല? കൃഷ്ണാവബോധത്തിൽ പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ഭാഗവതത്തിന്റെ സാരാംശം ഭക്തന്മാരിൽ നിന്ന് കേൾക്കണമെന്ന് പറയുന്നത്? അതായത് അധികാരികളായ ഭക്തന്മാരുമായിട്ട് സമാജത്തോടെ ശ്രമണം ഗ്രഹിക്കുന്നത് ഭക്തനുമായി ചിലപ്പോൾ ഭഗവാനിൽ സേവനവുമായി ബന്ധപ്പെട്ട് ശ്രീമദ് ശ്രീമദ് ഭാഗവതം, അതായത് സുഖദേവ ഗോസ്വാമി ഉദാഹരണം പറഞ്ഞത്. സുഖദേവ ഗോസ്വാമി മുക്താത്മാവായിട്ടാണ് ജന്മം എടുത്തതെങ്കിലും ശ്രീമദ് ഭാഗവതം ആസ്വദിച്ചതിന് ശേഷമാണ് ഭക്തനായിട്ട് തീരാൻ സാധിച്ചത്, അല്ലെ? ഭക്തനായിട്ട് തീരുന്നത് സുഖദേവ ഗോസ്വാമി ശ്രീമദ് ഭാഗവതം ആസ്വദിച്ചതിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ കൃഷ്ണാവബോധത്തിൽ പുരോഗതി ആഗ്രഹിക്കുന്ന ഒരാള് ശ്രീമദ് ഭാഗവതത്തിന്റെ സാരാംശം തക്കതായ ഭക്തന്മാരിൽ നിന്നായിരിക്കണം ഗ്രഹിക്കേണ്ടത്. അപ്പൊ ഭക്തൻ ശുകദേവ ഗോസ്വാമി ജന്മന മുക്താത്മാവാണ്. പക്ഷെ എന്നിട്ടും എന്താ പറഞ്ഞത്? ഭക്തനായി തീർന്നത് ഭാഗവതം ശ്രവിച്ചപ്പോഴാണ്. അപ്പൊ അതേപോലെ ഗർഭത്തിൽ തന്നെ മുക്തനാണ് താനെങ്കിലും ശ്രീമദ് ഭാഗവതം ആസ്വദിച്ചതിന് ശേഷമേ താൻ ഭക്തനായി തീർന്നുള്ളൂ എന്ന് സുഖദേവ ഗോസ്വാമി പറഞ്ഞു, സമ്മതിച്ചു. അതെ, നിർണീതം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടത്. എങ്ങനെയുള്ള ഭക്തന് ഭഗവാനെ വിലയ്ക്ക് വാങ്ങാൻ സാധിക്കും? ഭഗവാന്റെ സർവ്വാതിശായിയായ നാമം ജപിക്കുന്നവർ സദാ ഭഗവാനുമായി ബന്ധപ്പെടുന്നവരായി കണക്കാക്കപ്പെടുന്നു. അങ്ങനെയുള്ള ഭക്തനെ എളുപ്പത്തിൽ ഭഗവാനെ വിലയ്ക്ക് വാങ്ങും. എന്നാണ് പറഞ്ഞത്? ഭഗവാന്റെ നാമം ജപിക്കുന്നവൻ, സദാ ഞാനുമായി ബന്ധപ്പെട്ട ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന വെച്ചാൽ എപ്പോഴും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭക്തനാണ്. അങ്ങനെയുള്ള ഒരു ഭക്തന് എളുപ്പത്തിൽ ഭഗവാനെ വിലയ്ക്ക് മേടിക്കാനായിട്ട് സാധിക്കും. നമ്മളെ കൊണ്ട് നാമം ജപിപ്പിക്കാതിരിക്കുന്നതിന്റെ കാരണം മനസ്സിലായി? ഇപ്പൊ ഭഗവാന്റെ സൂത്രമാണ്. അപ്പൊ
നമുക്കിങ്ങനെ ഉറക്കം വരും. നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും നാമം ജപിക്കുമ്പോ. എങ്ങനെയുള്ള ഭക്തന് അത് കഴിഞ്ഞു. മധുര എന്ന പുണ്യഭൂമിയുടെ പ്രത്യേകതകൾ. ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്ക് അവരുടെ സർവാഭീഷ്ടങ്ങളും അഭിലാഷങ്ങളും അതുപോലെ തന്നെ പരബ്രഹ്മത്തിൽ വിലയം പ്രാപിക്കാൻ കൊതിക്കുന്ന യുക്തിവാദികളുടെ ആഗ്രഹവും സാധിച്ചു കൊടുക്കാൻ മധുരയ്ക്ക് കഴിയും. ഭഗവാനിൽ ഭക്തിയുടെ സേവനം നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തന്റെ ആഗ്രഹവും മധുര സാധിച്ചു കൊടുക്കുന്നു. അതെ, പിന്നെ പറയുന്നുണ്ടല്ലോ മധുരയിൽ 8 ദിവസം കൊണ്ട് ഉണ്ടാക്കാൻ സഹായിക്കും. നേരെ അതീന്ദ്രിയമായ പ്രേമ മനോഭാവം ഉണ്ടാക്കാനായിട്ട് ഭഗവാന്റെ നേരെ അതീന്ദ്രിയമായ പ്രേമ മനോഭാവം ഉണ്ടാക്കാനും സഹായിക്കുന്നു. ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്ക് അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ യുക്തിവാദികൾക്ക് അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കും. പിന്നെ ഭക്തിയുടെ സേവനം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതും സാധിക്കും.